ഇതുമാതിരി തന്നെയാണ്, ഫ്രീ ആണ് എസ്കോൺ ബാംഗ്ലൂരിൽ നിന്ന്. വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് ത്രൂ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പൈസ കൊടുക്കണം. ഇവിടെ നിങ്ങൾക്ക് എല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്യാൻ പറ്റുക. അതല്ല മാതാജി, എല്ലാം ഈ നമ്മളുടെ ഈ ഗ്രൂപ്പ് ത്രൂ തന്നെ, അതായത് നമുക്കിപ്പോ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പ് ത്രൂ തന്നെ നമുക്ക് പോകാൻ കഴിയും അല്ലേ? കഴിയും. അടുത്തടുത്ത കോഴ്സിന് വേറെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ ഇന്ന ഗ്രൂപ്പിൽ ലെവൽ 3ക്ക് ഇന്ന ലിങ്കിൽ ജോയിൻ ചെയ്യുമെന്നും അതെല്ലാ ഇൻഫർമേഷൻ നിങ്ങളുടെ ഈ ഗ്രൂപ്പിൽ ഉണ്ടാവും മാതാജി. ഓക്കെ, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണി. നമാമം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താണ് 17ാമത്തെ അധ്യായമാണ് നോക്കാൻ പോകുന്നത്. ശ്രദ്ധാവിഭാഗങ്ങളാണ്. അപ്പൊ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? 17ാമത്തെ അല്ല 16ാമത്തെ അധ്യായത്തില് അത് ദേവാസുര ഭാവങ്ങളാണ്. ദൈവിക ഗുണങ്ങളും അസുര ഗുണങ്ങളുമാണ് അല്ലെ. 26 ദൈവിക ഗുണങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞത്. പിന്നെ അസുര ഗുണങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ എന്താണ് നരകത്തിലേക്ക് പോകാനുള്ള നമ്മളുടെ കാരണങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്, ആകെങ്കിലും ഓർമ്മയുണ്ടാവും? നരകത്തിലേക്ക് പോകാനുള്ള കാരണങ്ങൾ എന്താ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തതല്ലേ? കാമം, ക്രോധം, ലോഭം, ഈ 3 കാരണങ്ങളാണ് നമ്മൾ നരകത്തിലേക്ക് പതിക്കാനുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞു അല്ലേ. അതുപോലെ തന്നെ അസുരയോനിൽ പോകുന്ന ആൾക്കാർക്ക് എന്താണ് പറഞ്ഞത്? ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല, അവർ വീണ്ടും വീണ്ടും അധപ്പതിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതിനും നമ്മൾ എന്ത് വേണം? ഭക്തി സേവനങ്ങൾ കൊണ്ട് നമ്മളെ എവിടേക്ക് കൊണ്ടുവരണം? ദൈവിക ഗുണങ്ങളിലേക്ക് എത്തിക്കണം. അത് വിശുദ്ധ സത്വഗുണം നല്ല ലെവലിൽ എത്തുമ്പോഴാണ് നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. ഇവിടെ ഇത് 17ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ശ്രദ്ധാവിഭാവങ്ങളാണ്. അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കുകയാണ്. ഇപ്പൊ 2 തരത്തിൽ, ഇപ്പൊ നമ്മൾ പല തരത്തിൽ പറഞ്ഞ പോലെ എന്താ പറയാ, സുകൃതികൾ ആരൊക്കെയാണെന്നാണ് പറഞ്ഞത്? നമ്മുടെ മൂഢന്മാര്, മായ അപഹൃതജ്ഞാനന്മാര്, നരാധമന്മാര്, ഈശ്വരവാദികള്. ഇങ്ങനെ 4 തരത്തിലുള്ള ആൾക്കാർക്ക് ഭഗവാന്റെ അടുത്ത് എത്താമെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അവരൊന്നും പൂർണ്ണ ഭക്തന്മാരല്ല. അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്. ഭഗവാനെ വലിയ വിശ്വാസമുള്ള ആൾക്കാരുണ്ടാവാം, എന്നാൽ ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ ഭഗവാനെ ധ്യാനിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിംസിക്കലായിട്ട് എന്ന് പറയില്ലേ, അതായത് എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, ഞാൻ അതുകൊണ്ട് എന്റെ ഭഗവാനാണ്, അവിടെ ആ ഭഗവാനെ ഞാൻ ഇന്നമാരെയൊക്കെ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. ഭഗവാന് വിശ്വാസം ഇല്ല എന്നല്ല, ഭഗവാന് വിശ്വാസം ഉണ്ട്, എന്നാൽ ശാസ്ത്രങ്ങളിൽ എങ്ങനെയാണോ പെരുമാറുന്നത് ആ രീതിയിൽ അല്ലാതെ ഭഗവാനെ സമീപിക്കുന്നവര് ഒക്കെ എന്താണ് സംഭവിക്കുക എന്നുള്ളതൊക്കെയാണ് അർജുനൻ ഇവിടെ പറയുന്നത്. അതിന് ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങളാണ് ഈ 17ാമത്തെ അധ്യായത്തിൽ കേട്ടോ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, പ്രഭാത് കി ജയ്. ശ്ലോകം 1. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സിജ്യ യജന്തേ ശ്രദ്ധയാനിതാഹ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ ഞങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? അതാണ്, ആരാധന ചെയ്യുന്നുണ്ട് ഭഗവാന്, പക്ഷെ എങ്ങനെയാണ്? ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാണ്ട്, അനുസരിക്കാതെ, സ്വന്തം ഭാവനയനുസരിച്ച്. സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അവരിൽ സത്വഗുണാണോ രജോ ഗുണാണോ തമോ ഗുണാണോ ചോദിക്കുകയാണ്.
അപ്പൊ 3 പ്രകൃതി ഗുണങ്ങളാണ് നമ്മളെ ബാധിച്ചിരിക്കുന്നത്. അതിൽ രജ തമോ എന്ന് പറയുന്നത് തന്നെ അസുര സ്വഭാവത്തിലായിട്ടാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത്. സത്വഗുണമാണ് ഒരു ദൈവിക ഗുണം എന്നുള്ള ലെവലിൽ പറയുന്നത് അല്ലെ. അപ്പൊ ഇതില് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരിൽ ഏത് ഗുണമാണുള്ളത് എന്ന് ചോദിക്കുകയാണ് അർജുനനോട്. അപ്പൊ എന്താണ് 16-ാമത്തെ അധ്യായത്തിൽ എന്താ പറയുന്നത്? വേദശാസ്ത്ര വിഹിതങ്ങളായ പ്രമാണങ്ങളെ പിന്തുടരാത്തവനെ അസുരനെന്നും വേദപ്രമാണങ്ങൾ വിശ്വാസത്തോടെ അനുസരിക്കുന്നവനെ ദേവനെന്നും പ്രഖ്യാപിക്കുന്നു. അപ്പൊ അതിലെന്താ പറഞ്ഞത്? അസുരൻ എന്ന് പറഞ്ഞത് ആരാണ്? വേദങ്ങളെ ഒന്നും അനുസരിക്കാത്ത ആൾക്കാരാണ്. അവര് സ്വന്തം ഇഷ്ടങ്ങൾക്ക് സ്വയം യജമാനനാണെന്ന് വിശ്വസിക്കുന്നു, ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല അല്ലെ. അതുപോലെ അവരൊരു പുനർജന്മത്തിനും വിശ്വസിക്കുന്നില്ല. ഈ ജന്മം കഴിഞ്ഞാൽ അത് അവസാനിച്ചു. അതുകൊണ്ട് തന്നെ എന്ത് തെറ്റ് ചെയ്യാനും അവർക്ക് ഭയമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ള ആൾക്കാരാണ് അസുരന്മാരെന്ന് പറയുന്നത്. എന്നാൽ വേദശാസ്ത്ര വേദങ്ങളായ എല്ലാം വേദങ്ങൾ എന്താണ് പറയുന്നത് അതിനെ പിന്തുടരുന്ന ആൾക്കാരാണ് ദേവന്മാര് എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പോഴത്തെ ചോദ്യം എന്താണ്? ശാസ്ത്രോക്തങ്ങളല്ലാത്ത ചില നിബന്ധനകളെ സശ്രദ്ധം അനുസരിക്കുന്നവരുടെ നില എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവർ അസുരന്മാരാണോ? അങ്ങനെയാണെങ്കിൽ അവര് അസുരകുലത്തിലേക്ക് പോവോ, അതായത് അസുര യോനികളിലേക്ക്, താഴെ പാതാളങ്ങളിലേക്ക് പോവോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഒരു മനുഷ്യനെ ഈശ്വരഭാവേന സങ്കല്പിച്ച് വിശ്വസിച്ചു പോരുന്നവരിൽ സത്വഗുണമോ രജസോ തമസോ ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത്? അവർക്ക് ജീവിതത്തിൽ പരിപൂർണത നേടാൻ കഴിയുമോ? യഥാർത്ഥ ജ്ഞാനികളായി പരമോന്നതിയിൽ എത്താനാവുമോ? ഇതൊക്കെയാണ് അർജുനൻ ചോദിക്കുന്നത്. ഇനി അതിന് എന്താണ് ഭഗവാൻ ഉത്തരം നൽകുന്നത് എന്ന് നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച ത്രിവിധ ഭവതി ശ്രദ്ധ ദേഹിനാം സാ സ്വഭാവജ സാത്വികീ രാജസീ ചൈവ താമസീ ചേതി താം ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. ഇതേപ്പറ്റി കേൾക്കൂ. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച്, പൂർവം ആർജിതം എന്ന് പറഞ്ഞത് എന്താണ്? മുൻകൂട്ടി നേടിയ. എങ്ങനെയാണ് നമ്മൾ മുൻകൂട്ടി നേടിയത് ഈ ഗുണങ്ങള്? നമ്മുടെ കഴിഞ്ഞ ജന്മങ്ങളുടെ പ്രവൃത്തികൾ മൂലം. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾക്ക് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പോ ആ ജന്മങ്ങളിൽ നമ്മൾ ഏത് ഗുണങ്ങളാണോ സമ്പാദിച്ചിട്ടുള്ളത് ആ ഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ഈ ജന്മത്തില് നമ്മൾ സത്വഗുണത്തിലാണോ രജോ ഗുണത്തിലാണോ താമസിക ഗുണത്തിലാണോ എന്നുള്ളത്. കാരണം കഴിഞ്ഞ ജന്മത്തില് നമ്മൾ താമസികമായിട്ടുള്ള ആൾക്കാരുടെ കൂടെ സമ്പർക്കത്തിൽ ഇരുന്നു കൊണ്ട് ആ രീതിയിലുള്ള പ്രവർത്തികളാണ് ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ, അതിലാണ് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ, അതിലാണ് സന്തോഷം നേടിയിരുന്നത് എന്നുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള ഒരു ജന്മം തന്നെയാണ് നമുക്ക് ഈ ജന്മത്തിലും കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ സത്വഗുണത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ ജന്മത്തിൽ നമുക്ക് സത്വഗുണം കിട്ടുള്ളൂ. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ രജോ ഗുണത്തിലാണ് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞൂലേ സത്വഗുണം രജോ ഗുണം തമോ ഗുണം. എന്റെ കാര്യങ്ങൾ എന്താ പറഞ്ഞത്? സത്വഗുണം എന്താണ്? നമ്മൾക്ക് ജ്ഞാനത്താലും സുഖത്താലും ബന്ധിക്കപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. അതിന്റെ സത്വഗുണത്തിലുള്ള ആൾക്കാർ എവിടെ പോകുന്ന പറഞ്ഞത്? ഹയർ പ്ലാനറ്റ്സ്, ഉയർന്ന ഗ്രഹങ്ങൾ, ഉത്കൃഷ്ട ഗ്രഹങ്ങളിലേക്ക് പോകുമെന്ന് പറഞ്ഞു അല്ലെ. അതുപോലെ രജോ ഗുണത്തിലുള്ള ആൾക്കാരോ അവർ കാമ്യകർമ്മങ്ങളുമായിട്ടാണ് ബന്ധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ തന്നെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും പല ജീവി വർഗങ്ങളിലായിട്ട് എന്ന് പറഞ്ഞു. ഇനി താമസിക ഗുണത്തിലുള്ള ആൾക്കാരാണ് മൃഗങ്ങളാകും, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ആവും? താഴത്തെ ലോകങ്ങൾ, പാതാള ലോകങ്ങളിലേക്ക് അത് പതിച്ചു പോകും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ആ പ്രകൃതി ഗുണങ്ങൾ എങ്ങനെയാണ് നമ്മൾ സമ്പാദിച്ചത്? നമ്മളുടെ പ്രവൃത്തികളെ കൊണ്ടാണ്. ശാസ്ത്രോക്ത നിയമങ്ങളും നിബന്ധനകളും അറിഞ്ഞിട്ടും അലസത കാരണം അവയെ അനുസരിക്കാത്തത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ നിയന്ത്രിതരാകയാലാണ്. നമ്മൾക്കറിയാല്ലേ, ഇപ്പൊ നമ്മളിപ്പോ ഈ ഭഗവത്ഗീത ക്ലാസ്സിലാണ് ഇപ്പൊ നമ്മൾ ഇത്ര ദിവസം നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾക്കറിയാം നമ്മൾ ആത്മാവാണ്, നമ്മൾ ശരീരമല്ല. അതുപോലെ തന്നെ നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകാനുള്ള പ്രവൃത്തികളാണ് നമ്മൾ ഓരോന്നും ചെയ്യേണ്ടത്. ആൻഡ് ഓരോ പ്രവൃത്തികളും നമ്മൾ ശ്രദ്ധിക്കണം, കാരണം അതിന്റെ ഫലങ്ങളുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ ഒരു മണിക്കൂറത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഡെയിലി റൂട്ടീനിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മക്കള് വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടാവും, എന്തെങ്കിലും കുറുമ്പ് കാണിക്കുന്നുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു എന്താ പറയാ നമ്മൾക്ക് ടെൻഷൻ വരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ എങ്ങനെയാ റിയാക്ട് ചെയ്യുക? അപ്പൊ നമ്മൾ ആത്മാവാണ്, നമ്മൾ ശരീരമല്ല എന്നുള്ള നമ്മൾ ആലോചിക്കാറുണ്ടോ? ഇല്ല അല്ലെ. നമ്മൾ മറന്നുപോകും ഒരു നിമിഷം. ആ സമയത്തെ ഒരു ഇമ്പൾസിനനുസരിച്ചാണ് നമ്മൾ പെരുമാറുന്നത്. അതാണ് നമ്മുടെ പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾക്ക് മേലെ പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിരന്തരമായിട്ടുള്ള ഒരു ശ്രമം വേണം. എന്തിനു വേണ്ടിയിട്ട്? നമ്മൾ രജോ ഗുണമാണെങ്കിൽ അത് സത്വഗുണത്തിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ തമോ ഗുണമാണെങ്കിൽ രജോ ഗുണത്തിൽ എത്തി സത്വഗുണത്തിൽ എത്തിക്കാൻ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മുടെ മനസ്സിലെ ആ അശുദ്ധി മുഴുവൻ, കഴിഞ്ഞ പൂർവ്വജന്മങ്ങളിലെ ആ പാപ പ്രതികരണങ്ങളൊക്കെ നീങ്ങിപ്പോയാൽ മാത്രമാണ് നമ്മൾക്ക് അടുത്ത ലെവലിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ, സത്വഗുണത്തിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്താണ് ജീവാത്മാവ്?
ഭൗതിക പ്രകൃതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഭൗതിക ഗുണങ്ങളുമായുള്ള സംസർഗത്തിനനുസരിച്ച് വിവിധ രീതിയിലുള്ള മനോഭാവങ്ങൾ ജീവാത്മാവിന് ഉണ്ടാകുന്നു. അപ്പൊ മനസ്സിലായല്ലോ അല്ലെ? ഇനി വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നിബന്ധനകൾക്കും ശാസ്ത്ര പ്രമാണങ്ങൾക്കും അനുസരിച്ച് ജീവിച്ചാൽ ഈ സ്വഭാവം മാറ്റാൻ കഴിയും. അതാണ് നമ്മൾക്ക് മനുഷ്യജന്മത്തിലുള്ള ഗുണം എന്താണ്? തമോ ഗുണത്തിൽ ജനിച്ചു കഴിഞ്ഞാലും ഒരു യഥാർത്ഥ ഒരു ഗുരുവിന്റെ സഹായത്തോട് കൂടിയിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് സത്വഗുണത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. നമ്മുടെ സ്വഭാവം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ ജനിച്ചപ്പോഴുള്ള സ്വഭാവമാണ്, മാറില്ല, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് പറയണേയില്ല ഭഗവാൻ. ഭക്തി സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാം ഭഗവാന്റെ കയ്യിലാണ്, ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ നമ്മളിൽ പ്രീതിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ചീത്ത സ്വഭാവങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ട് നമ്മൾ അത്രയും ശുദ്ധഭക്തനായിട്ട് മാറാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി പ്രകൃതിയുടെ ഒരു പ്രത്യേക ഗുണത്തിലുള്ള അന്ധവിശ്വാസം കൊണ്ട് ആർക്കും പരിപൂർണത നേടാൻ കഴിയില്ലെന്നർത്ഥം. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുമായി സഹവസിച്ച് സശ്രദ്ധമായും ഉയർന്ന ഗുണത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടാം. അതായത് നമ്മളുടെ മാത്രം ഒരു പ്രവൃത്തി കൊണ്ട് ഇനി ഞാൻ ഒരാളോട് ദേഷ്യപ്പെടില്ല. നമ്മൾ തീരുമാനിക്കും രാവിലെ എണീറ്റ് കഴിയുമ്പോൾ വെച്ചോളൂ, നമ്മൾക്ക് ദൈവം വേണ്ട അവനും വേണ്ട, എന്താ ഞാൻ തീരുമാനിച്ച പോലെ ഓക്കെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, പക്ഷേ അത്തരം ഒരു സന്ദർഭം വരുമ്പോ നമ്മൾക്ക് ആ ഒരു കൺട്രോൾ നമ്മൾക്ക് കിട്ടില്ല. ആ കൺട്രോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞൂലേ, ദൈവികേഷ ഗുണമയി മമമായ തുരത്തിയ, ഭഗവാന്റെയാണ് മായയും, ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ അതിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. അപ്പൊ അതുകൊണ്ട് അതിനെന്ത് വേണം? ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സ്വയമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന വിചാരിച്ചു കഴിഞ്ഞാലും ചില സമയത്ത് അത് സാധ്യമാവില്ല എന്നാണ് പറയുന്നത്. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോയം യശ്രദ്ധ സ ഏവ സഖ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്ക് അനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനിയിപ്പോ ഓരോരുത്തർക്കും ഓരോ ഗുണങ്ങളാണുള്ളത് പറഞ്ഞു അല്ലെ, സത്വഗുണം, രജോഗുണം, തമോ ഗുണം. അത് ഏത് ഗുണത്തിലാണോ സ്ഥിതി ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് എന്താണ് ഓരോരുത്തരുടെയും വിശ്വാസം വ്യത്യാസമായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് ഓരോരുത്തരും പെരുമാറുന്ന രീതി, ഓരോരുത്തരും ഒരു വസ്തുവിനെ കാണുന്ന രീതി. ഇപ്പൊ നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഒരു ഡോക്ടർ, അയാൾ നല്ല ഡോക്ടറാണ്, എക്സ്പെർട്ട് ആണ്. അപ്പൊ ഒരു രോഗി വരുമ്പോ ഒരു ഡോക്ടർ എങ്ങനെയാണ് കാണുന്നത്? ആ രോഗി എന്ന് പറയുന്നത്, എന്റെ കടമ എന്ന് പറയുന്നത് വരുന്ന രോഗികളെ ചികിത്സിച്ച് അവരെ ഗുണമാക്കുക എന്നുള്ളത് ആണ്. അത് മാക്സിമം ഞാൻ ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ച് അത് അവരും ഭഗവാന്റെ സൃഷ്ടികളാണ്. അപ്പൊ എന്റെ മാതിരി തന്നെ ഭഗവാൻ സൃഷ്ടിച്ചവരാണ്. അപ്പൊ അത് ഭഗവാന് വേണ്ടിയിട്ട് ഞാൻ ആ കർത്തവ്യം ചെയ്യണം എന്നുള്ള ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ട് പൂർണ്ണ മനസ്സോട് കൂടിയിട്ട്, അവരുടെ സാമ്പത്തിക സ്ഥിതി നോക്കിയിട്ടോ അയാൾ ഏത് സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നു നോക്കിയിട്ടോ ഒന്നും അല്ല അയാൾ ചികിത്സിക്കുക. അയാളെ സംബന്ധിച്ച് അയാളുടെ മുമ്പിലുള്ളത് ഒരു രോഗി മാത്രമാണ്. എനിക്ക് ആ രോഗത്തെ ചികിത്സിക്കാനുള്ള അറിവുണ്ട്, ഞാനത് ചികിത്സിച്ച് ഭേദമാക്കി അയാളെ ഗുണമാക്കുന്നു എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് അവിടെ ഉണ്ടാവുക. അത് സത്വഗുണമാണ്. അടുത്ത ലെവൽ വരുമ്പോ നമ്മൾ നോക്കും എന്താണ് അവർ ഏത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ് എന്നാണ് വരുന്നത്. ഓക്കെ, അപ്പൊ അയാളെ ചികിത്സിച്ച് ഭേദമാക്കണം എന്നുള്ളതോടൊപ്പം നമ്മൾ പറയും ഇയാളെ ചികിത്സിച്ച് ഭേദമാക്കി കഴിഞ്ഞാൽ എന്താണ് നമ്മളുടെ ബെനിഫിറ്റ് എന്നുള്ളത് അവിടെ ഒരു തിങ്കിങ് വരും. അപ്പൊ അങ്ങനത്തെ ഒരു തിങ്കിങ് വരുമ്പോഴാണ് അത് രജോഗുണമായിട്ട് മാറുന്നത്. ഇനി അടുത്ത മൂന്നാമത്തെ കേസിലാണെന്നുണ്ടെങ്കിൽ അയാൾ വരുമ്പോ അയാൾ ഏത് ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അയാളിൽ നിന്ന് എത്ര പൈസ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, അതുകൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആ രീതിയിൽ. അപ്പം അതായത് രണ്ടാമത്തെ ആൾ അറ്റ്ലീസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് അയാളെ ഗുണമാക്കണം, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടായാൽ നല്ലത്, എനിക്കൊരു നല്ല റെപ്യൂട്ടേഷൻ വേണമെന്നത് മാത്രമാണ് ആലോചിക്കുന്നത്. അതായത് അയാൾക്ക് ഹാനികരമായിട്ടൊന്നും ആലോചിക്കുന്നില്ല. ഇപ്പൊ ചിലപ്പോൾ മൂന്നാമത്തെ ആൾ വരുമ്പോൾ അയാൾക്കൊരു കിഡ്നി ഫെയിലർ ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡോണറെ ഞാൻ സംഘടിപ്പിച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് എത്ര കമ്മീഷൻ വാങ്ങാം എന്നുള്ളതും കൂടി ആലോചിക്കും. അത് തമോ ഗുണാണ് അല്ലെ. അപ്പോ ഇങ്ങനത്തെ ഒരേ ഡോക്ടറെ തന്നെ ഒരേ രോഗിയെ 3 തരത്തിൽ കാണാൻ പറ്റും. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത് ഓരോരുത്തരുടെ മനോഭാവം എന്ന് പറയാം. അതാണ് സത്വഗുണം, രജോഗുണം, തമോ ഗുണം എന്ന് നമ്മൾ പറയുന്നത്. ഓരോ വ്യക്തികളിലും വ്യത്യസ്ത സ്വഭാവങ്ങളാണ് നമ്മൾ പറയൂലോ, അതാണ് ശരിക്കും അപ്പൊ ഈ ഓരോ സ്വഭാവത്തിലുള്ള ആൾക്കാരെ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മൾ അടുത്ത ശ്ലോകങ്ങളിൽ നോക്കാൻ പോകുന്നത്. യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസാഹ പ്രേതാൻ ഭൂതഗണാം സൈന്യ യജന്തേ താമസാ ജനാഹ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ ഇനി ആദ്യത്തെ ഇത് പറയാണ് കേട്ടോ. ഇനി എല്ലാം ഇത് മാതിരി ഓരോ ഗുണങ്ങളുടേതായിട്ടാണ് ഈ ശ്രദ്ധാ വിഭാഗങ്ങൾ എന്ന് പറയുന്നത് തന്നെ അത് തന്നെയാണ് അപ്പം നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ സാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെ എന്ന് പറയുന്ന ദേവതകളെ. നമ്മളുടെ ആരാണ്? ദുർഗയാവാം, ശിവനാവാം, അങ്ങനെ അവരും സാത്വികരാണ്.
അപ്പൊ സാത്വികരായ ജനങ്ങൾ ദേവന്മാരാണ്. രാജസ സ്വഭാവികളോ അസുരന്മാരെയാണ് എന്നാണ് പറയുന്നത്. ഈ അസുരന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ ആരെയും ഇപ്പൊ അസുരന്മാരെ ധ്യാനിക്കാൻ പോകുന്നത്, നമ്മളൊന്നും ചെയ്യുന്ന ആൾക്കാരല്ല പൊതുവെ. പക്ഷെ പല ആൾക്കാരും ഈ ബ്ലാക്ക് മാജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പണം ഉണ്ടാക്കാനായിട്ട് നമ്മളുടെ ഇതിലൊക്കെ നമ്മൾ പറയും അല്ലെ, ഈ ചാത്തൻ അങ്ങനെയൊക്കെ പറയും കുറെ ഇതായിട്ട്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ബിസിനസ് നന്നാവാൻ വേണ്ടിയിട്ട് ഇന്നമാര് ചെയ്യാം എന്നുള്ള മാതിരിയൊക്കെ ഉണ്ടാവും അല്ലേ. അങ്ങനത്തെ കാര്യങ്ങൾ എന്റെ നിറയെ ആൾക്കാർ എങ്ങനെയാണ് ഈ ശവശരീരങ്ങളെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അവർ ചെയ്യും എന്ന് പറയും, പൂജകളൊക്കെ ചെയ്യും. അത് അധികവും തമോ ഗുണ പ്രധാനികളാണ് ചെയ്യുന്ന, ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, നമ്മൾക്ക് ഇന്ന സൗകര്യങ്ങൾ ഉണ്ടാവും, നമ്മൾ വേറെ മറ്റുള്ളവരെ കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കും, ഇങ്ങനത്തെ കുറെ ആഗ്രഹങ്ങളോട് കൂടിയിട്ട് ഇത്തരം ആൾക്കാര് പലതരത്തിലുള്ള പൂജകൾ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോഴും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട് അത്രേ. അപ്പൊ അങ്ങനത്തെ ആൾക്കാര് എന്താണ്, അപ്പൊ അസുരന്മാരെ ആരാധിക്കുന്നത് ഇപ്പൊ ഹിറ്റ്ലറേമാരത്തെ ആൾക്കാര്, അതായത് മനുഷ്യ ദൈവങ്ങളായിട്ട്, മനുഷ്യരെ ദൈവമായിട്ട് കണ്ട് ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. ഒന്നും വേണ്ട, കുറെ ആൾക്കാർ വന്നിട്ട് ഫിലിം സ്റ്റാർസിനെയൊക്കെ ദൈവമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട് അല്ലേ, ആരാധിക്കുന്ന ആൾക്കാര്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരൊക്കെ രാജസ സ്വഭാവികളാണ്. ഇനി തമോ ഗുണ പ്രധാനികൾ ആരാണ്? ഭൂതപ്രേതങ്ങളെയാണ് ആരാധിക്കുക എന്നാണ് പറയുന്നത്. അവർ മരിച്ച ശവശരീരങ്ങളൊക്കെ വെച്ച് പൂജ ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഓരോ ജീവനും 15-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ മൗലികമായി പരമപുരുഷന്റെ വിഭിന്ന അംശങ്ങളാണ്. ഒരാളുടെ വിശ്വാസം ഒരു ദേവനിലോ ദേവനാക്കപ്പെട്ടവനിലോ ഒരു ഭാവന സൃഷ്ടിയിലോ ആകട്ടെ ദൃഢവും പ്രബലവുമാണെങ്കിൽ ഭൗതികവും സാത്വികവുമായ കർമ്മങ്ങൾക്ക് കാരണമായി തീരും. വിശുദ്ധ സാത്വികാവസ്ഥയിൽ പരമമായ ഭഗവത് സത്തയുടെ യഥാർത്ഥ സ്വഭാവം ഗ്രാഹ്യമാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണേ? യജന്ത സാത്വിക, അതായത് ബാഹ്യമായ പ്രവർത്തനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾക്ക് ഒരാളെ കണ്ടറിയാമെന്ന്. അവർ സത്വഗുണത്തിലാണോ രജോ ഗുണത്തിലാണോ തമോ ഗുണത്തിലാണോ, അവരാരെയാണ് ആരാധിക്കുന്നത് നോക്കിയാൽ മതിയെന്ന്. അപ്പൊ അതാണ് രണ്ടാം ലോക മഹായുദ്ധത്തില് ശരിക്കും പറഞ്ഞാല് കരിഞ്ചന്തയിൽ അളവറ്റ സ്വത്ത് സമ്പാദിച്ചതിന്റെ നന്ദി സൂചകമായി കൽക്കട്ടയിലെ ഒരാൾ ഹിറ്റ്ലറെ ആരാധിച്ചിരുന്നു അത്ര. കാരണം അത്രയും പൈസയാണ്. കാരണം ഈ യുദ്ധങ്ങളൊക്കെ വരുമ്പോ എന്താണ്ടാവുകയെന്നുണ്ടെങ്കിൽ നമ്മള് ഈ ഗ്രെയിൻസ് ഒക്കെ, നമ്മള് റൈസ് അങ്ങനത്തെ സാധനങ്ങൾ, അരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടാതെയാവും. അപ്പൊ എല്ലാവർക്കും സർവൈവ് ആവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭക്ഷണം വേണം അല്ലേ. അപ്പൊ അവരെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ചാക്കരിക്ക് എന്ന് പറയുന്നത് എത്രയോ 1000 രൂപയൊക്കെ ആയിട്ട് വിൽക്കും. കാരണം വേറെ വഴിയില്ലാത്തതുകൊണ്ട് ആൾക്കാർ അത് വാങ്ങും. അപ്പൊ അങ്ങനെ പൈസ സമ്പാദിച്ച ആൾക്കാര് ആ യുദ്ധത്തിന് കാരണമായതാരാണ്? ഹിറ്റ്ലറാണ്. അപ്പൊ ഹിറ്റ്ലറാണ് ദൈവം എന്ന് പറഞ്ഞിട്ട് ആ ഹിറ്റ്ലറെ ആരാധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ രജോ ഗുണങ്ങളാണ്. ഈ തമോ ഗുണങ്ങളാണ് മരിച്ച ശവകുടീരത്തില് അർച്ചന നടത്തുന്നത്, അങ്ങനത്തെ ഉപാസനകളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അശാസ്ത്ര വിഹിതം ഘോരം തപ്യന്തേയേ തപോജനാഹ ദമ്പാഹങ്കാര സംയുക്ത കാമരാഗ ഫലാനിതാഹ കർഷയന്താ ശരീരസ്ഥം ഭൂതഗ്രാമ ചേതസഹ മഞ്ചൈവാന്താ ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ കാമമാസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അവരെന്താ ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കൂ. അശാസ്ത്ര വിഹിതം ഘോരം, അതായത് ശാസ്ത്രത്തിന് അനുസരിച്ചല്ലാണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? രാഷ്ട്രീയമായ ഒരു ലക്ഷ്യം സാധിച്ചു കിട്ടാൻ വേണ്ടി ഉപവാസം അനുഷ്ഠിക്കുക. ഇപ്പൊ അതിന് ഉദാഹരണമായിട്ട് ഇവർ പറയുകയാണത് ഇതാണ്, ഉപവാസം ചെയ്യും നമ്മൾ. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു, നമ്മളെന്താണ് ഒരു ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെയോ എന്താണ് ആവിർഭാവ തിരോഭാവ തിഥികളൊക്കെ നമ്മൾ ഉപവാസം അനുഷ്ഠിക്കണം. അപ്പം ഭഗവാന്റെ ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ രാത്രി 12 മണി വരയ്ക്ക് നമ്മൾ ഉപവാസം അനുഷ്ഠിക്കും. ഏകാദശിക്ക് ഒരു ഫുൾ ദിവസം നമ്മൾ അല്ലെ, ദ്വാദശി വരയ്ക്ക് നമ്മൾ ഉപവാസം അനുഷ്ഠിക്കാറുണ്ട്. അതുപോലെ ഉപവാസം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും നിരാഹാരം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഏകാദശി ഫുഡ് കഴിച്ചാലും കൂടി ഓക്കെയാണ് കേട്ടോ, നമ്മുടെ ദേഹത്തിനനുസരിച്ച്. അങ്ങനെ നമ്മൾ എന്നാൽ റെസ്ട്രിക്റ്റഡ് ഫുഡ്, അന്ന് ഓവറായിട്ട് സ്പൈസ് ഒന്നും കഴിക്കില്ല, അങ്ങനെ ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ രാഷ്ട്രീയക്കാരെ, എസ്പെഷ്യലി കേരളത്തിൽ നിറയെ പേര് നമ്മൾക്ക് വളരെ അനുഭവമുള്ള ഒരു കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുമല്ലോ, ഇപ്പൊ കുറച്ച് കുറവാണ്. എന്നാൽ ഉപവാസങ്ങളൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാര് ഇന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് മരണം വരെ നിരാഹാരം എന്ന് പറഞ്ഞിട്ട് ഈ ബാനറൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇരിക്കണ കാണാം അല്ലേ. അതിന് ബാക്കിൽ പോയിട്ട് അവർ കഴിക്കുന്നുണ്ടോന്നും നമുക്കറിയില്ല. ബട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് പറയുന്നത്, ഒരിക്കലും അതൊന്നും സത്വഗുണത്തിലുള്ളതല്ല. അത് അശാസ്ത്രവിഹിതം, അശാസ്ത്രപരമാണ് എന്നാണ് പറയുന്നത്. ഇത്തരം വ്രത ആചാരം ശാസ്ത്ര നിർദ്ദിഷ്ടമല്ല. ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ് രാഷ്ട്രീയമായോ സാമൂഹികമായോ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനല്ല മതഗ്രന്ഥങ്ങൾ ഉപവാസം നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഉപവാസം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആത്മീയ പുരോഗതിക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരിക്കലും ഇത്തരം രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യരുത് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാര് അസുര സ്വഭാവികളാണ് എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി ഏത് വിധേനയും ഒരു ആധ്യാത്മിക ആചാര്യന്റെ വൈദിക ജ്ഞാനത്തിന്റെ വഴിക്കുള്ള മാർഗനിർദ്ദേശം ലഭിക്കാൻ ഭാഗ്യമുണ്ടായാൽ അവർക്ക് ഈ ബന്ധനത്തിൽ നിന്ന് മോചനം നേടി പരമലക്ഷ്യം സാധിക്കും. അപ്പൊ എന്താണ് അതുപോലെ തന്നെ ഉണ്ട്. നമ്മൾ പറയാണ് ഞാൻ എല്ലാ ഇതിനും ഉപവാസം അനുഷ്ഠിക്കും വൈദിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർബന്ധപ്പെടും. ചിലപ്പോൾ നമ്മുടെ ശരീരം അതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല. ചിലർക്ക് ഷുഗർ ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഭക്ഷണം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കൂടി എന്തെങ്കിലും എന്താണ് ഒരു മരണം പോലെ സംഭവിക്കാനുള്ള കാരണം വരാം അല്ലെ. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഒരു ഉപവാസം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരത്തിനനുസരിച്ച് വേണം നമ്മൾ ഏത് ലെവലിലാണ് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തീരുമാനിക്കേണ്ടത്. ഉപവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളതല്ല, ഭഗവാന്റെ അടുത്ത് കൂടുതൽ സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഒരു ഏകാദശിക്ക് ഉപവാസം അനുഷ്ഠിക്കണം എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? ആ ഭക്ഷണം കഴിക്കാൻ നമ്മൾ പാകം ചെയ്യാനുള്ള സമയം നമ്മൾ ലാഭിച്ചുകൊണ്ട് അത്രയും നേരം ഭഗവാന് വേണ്ടി ചെലവഴിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശ്യം ശരിക്കും പറഞ്ഞാൽ. അല്ലാതെ ഭക്ഷണം കഴിക്കാണ്ടിരിക്കണം എന്നുള്ളതല്ല. അപ്പോൾ എന്താണ് വേണ്ടത്? നമ്മൾ എത്രത്തോളം സമയം, അപ്പൊ അതിന് മുമ്പത്തെ ദിവസം ഞാൻ 4 റൗണ്ട് ഞാൻ ജപിച്ചിട്ടുണ്ടെങ്കിൽ ഏകാദശിയുടെ ദിവസം അറ്റ്ലീസ്റ്റ് ഒരു 6, 7, 8 റൗണ്ട് ഞാൻ ജപിക്കാൻ ശ്രമിക്കുന്നു. കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പറയുന്നത് രാഷ്ട്രീയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാനുള്ളതല്ല അത് എന്നുള്ളത്. അത് അസുര സ്വഭാവികളാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തദാ ദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പൊ ഇനി അടുത്തെന്താ പറയുന്നത്? ഭക്ഷണ വിഷയങ്ങളിലും എല്ലാവരെയും ഒരാളെ നമ്മൾ കുറച്ചുനാൾ വീക്ഷിച്ചു കഴിഞ്ഞാൽ അയാളുടെ സത്വഗുണത്തിലാണോ രജോ ഗുണത്തിലാണോ തമോ ഗുണത്തിലാണോ എന്ന് പറയാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ആയു, സത്വബൽ, ആരോഗ്യം, സുഖപ്രീതി വിവർത്തനാഹ രസ്യാ സ്നിഗ്ധാസ്ഥിരാ ഹൃദ്യ ആഹാര സാത്വിക പ്രിയാഹ. ദീർഘായുസും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ഫലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വിക സ്വഭാവികൾ എങ്ങനത്തെ ആഹാരം കഴിക്കുക? അവർ ആദ്യം നോക്കുക ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എന്റെ ഹെൽത്തിന് നല്ലതാണോ എന്നുള്ളതാണ്. ഹെൽത്തി ഫുഡ് കഴിക്കുക. ഇപ്പൊ നിറയെ പേര് ശ്രമിക്കുന്നുണ്ട് അല്ലെ, മുമ്പത്തെക്കാളിലും വ്യത്യസ്തമായിട്ട് ഇപ്പൊ കുറെ ആളുകൾക്ക് ആ ഒരു ഹെൽത്ത് കോൺഷ്യസ് അറ്റ്ലീസ്റ്റ് വന്നിട്ടുണ്ട്. ഭഗവാനിൽ വിശ്വാസം ഉണ്ടോ ഇല്ലയോ? അപ്പൊ നമ്മൾ മില്ലറ്റ്സ് ഒക്കെ കഴിക്കണം, അതുപോലെ തന്നെ ഓവറായിട്ടുള്ള ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ ശ്രമിക്കാറുണ്ട് അല്ലെ, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ അത് സത്വഗുണത്തിലുള്ള ആൾക്കാർ എന്താ നോക്കുക? ദീർഘായുസ്, നിലനിൽപ്പ്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുക എന്ന് പറയുമ്പോൾ സാത്വിക സ്വഭാവം നമ്മളിൽ വളർത്തുന്ന തരത്തിലുള്ള ഭക്ഷണം. അപ്പം ഇപ്പൊ നമ്മൾ പൊതുവെ പറയാ ഇപ്പൊ നിങ്ങൾ ഭഗവത്ഗീത എത്ര നാളെ ക്ലാസ്സിലിരുന്നു, അപ്പൊ നമ്മൾ യമനിയമങ്ങൾ പറയാറുണ്ട് അല്ലെ. അപ്പൊ അതിൽ പറയാറുണ്ട് മാംസാഹാരം നമ്മൾ കഴിക്കരുത്, അതുപോലെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി നമ്മൾ ഈ സ്കൂളിൽ പറയും കഴിക്കരുത് എന്ന്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് അനുസരിച്ചിട്ടാണ് നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അതൊന്ന് കഴിക്കുന്ന ഭക്ഷണം ആൻഡ് ഏത് ഭാവത്തിലാണോ നമ്മൾ അത് കുക്ക് ചെയ്യുന്നത് ആ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരിൽ ആ ഒരു ഭാവം ചെന്ന് ചേരും എന്നാണ് പറയുന്നത്. ഇപ്പൊ ഒരു വീട്ടിൽ ഒരു അമ്മ കുക്ക് ചെയ്യുമ്പോൾ അന്ന് അമ്മയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് നല്ല ടെൻഷനാണ്, ഏതിനോ നല്ല ദേഷ്യം വന്നിട്ട് ഇരിക്കുകയാണെന്ന് വെച്ചോളൂ. അപ്പൊ ആ ഭക്ഷണം കഴിക്കുന്ന ആളുകളിലും ആ ഗുണമാണ് ചെല്ലുക എന്നാണ് പറയുന്നത്. എന്നാൽ നമ്മൾ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് സമാധാനമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നുള്ള ആ ഒരു സ്നേഹഭാവത്തോട് കൂടിയിട്ട് ഒരു ഭക്ഷണം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗുണങ്ങളാണ് നമ്മുടെ മക്കളില് ചെല്ലുക എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കണം, നമ്മുടെ മക്കൾക്ക് ഓവറായിട്ട് ദേഷ്യം വരുന്നുണ്ട്, അവര് റിയാക്ഷൻസ് ഒക്കെ വളരെ മോശമായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മളും അതിനൊരു കാരണമാവാം എന്നുള്ളത്. കാരണം നമ്മൾ എന്താണ് കൊടുക്കുന്നത് അതാണ് അവർ തിരിച്ചു തരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളുടെ ഭക്ഷണം എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ടാണ് പൊതുവെ നമ്മൾ ഇസ്കോണിൽ എന്ത് പറയുന്നുണ്ടെങ്കിൽ പൊതുവെ ഹോട്ടലിലത്തെ ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കണം എന്ന് പറയും. അത് ഹോട്ടലിലത്തെ ഭക്ഷണം മുഴുവൻ നമ്മൾക്ക് ഹെൽത്തിന് മോശമായതാണ്, അല്ലാന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും കഴിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടല്ല. മെയിനായിട്ട് എന്താ കാരണം എന്നുണ്ടെങ്കിൽ അവിടെ കുക്ക് ചെയ്യുന്നത് എന്താണ്? അവിടുത്തെ ജോലിക്കാരാണ്. അപ്പം അവർക്ക് ശരിക്കും ചിലപ്പോൾ ചില സമയത്ത് ശമ്പളം കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് വീട്ടിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹമുള്ള സമയമായിരുന്നുണ്ടാവും. ഇവര് വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടാവും ആളില്ല, അവിടെ നിങ്ങൾ ഇന്ന് കുക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവരെ പിടിച്ച് നിർത്തിയിട്ടുണ്ടാവാം. അപ്പൊ അവരെയൊക്കെ മനസ്സെങ്ങനെയായിരിക്കും ആ കുക്ക് ചെയ്യുമ്പോൾ എന്ന് ആലോചിച്ച് നോക്കൂ. ആ കുക്ക് ചെയ്യുന്നതിൽ അവർക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടാവും? ഇല്ല. എങ്ങനെയെങ്കിലും ഈ പണി കഴിക്കണം,
എന്റെ ജോലി അവസാനിപ്പിക്കണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ടാണ് അത് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ആ ഒരു മനോഭാവം, അവർ ആ സങ്കടം, ദുഃഖം, ഈർഷ്യ അതെല്ലാം അത് കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മൾക്ക് വരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയണത്, എപ്പോഴും ഒരു ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടിയിട്ട് ഭഗവാന് വേണ്ടി നമ്മൾ സമർപ്പിച്ച് ചെയ്യുന്ന കാര്യങ്ങളാവുമ്പോൾ അതില് ആ സന്തോഷം, ആ പരിശുദ്ധത ആ ഭക്ഷണത്തിൽ ഉണ്ടാവും. അതുകൊണ്ട് ആ ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാർക്കും ആ മനോഭാവമാണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് അപ്പൊ സത്വഗുണത്തിലുള്ള ആൾക്കാർക്ക് എങ്ങനെയാ ഉണ്ടാവുക അത്രേ, ആരോഗ്യത്തെയും സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നതാണ്. അവർ സാത്വികമായിട്ടുള്ള ഭക്ഷണം മാത്രമേ കഴിക്കൂ. കാരണം ഭഗവാന് പ്രസാദമായിട്ടാണ് അവർ കഴിക്കുന്നത് അല്ലെ. ഈ രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും ആർക്ക് ഇഷ്ടം? സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഇനി അടുത്തത് കട്ടും ലവണാത്യുഷ്ണ തീഷ്ണരൂക്ഷ പിതാഹിനക ആകാര രജസസ്യേഷ്ട ദുഃഖശോക മയപ്രഭാക. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗത്തിനും വഴിവെക്കുന്നവയാണ്. അപ്പൊ എന്താ പറയുന്നത്? കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, അതായത് ഓവറായിട്ട് ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങള്, കടുത്ത ചൂട് എന്നൊക്കെ പറയുന്നതാണ്. നമ്മൾ ബിരിയാണി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇതായിട്ടുള്ളത് ഓവർ സ്പൈസ് ഇട്ടിട്ട് വായ്ക്ക് രുചികരമായിട്ടുള്ള ഭക്ഷണം, അതായത് എരിവ് കൂടുതലാണ്, പുളി കൂടുതലാണ്, ഉപ്പ് കൂടുതലാണ്, ഇങ്ങനത്തെ ആഹാര പദാർത്ഥങ്ങളാണ് രാജസ്വഭാവികൾ ഇഷ്ടപ്പെടുക. നമ്മൾ അധികം പേരും 90% നോക്കി കഴിഞ്ഞാലും രാജസ്വഭാവികളായിട്ടാണ് ഉണ്ടാവുക. കാരണം ഒരു ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ. അതുപോലെ തന്നെ നമ്മൾ ജങ്ക് ഫുഡ്, നമ്മളൊരു പിസ്സ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, ആ സോസ് ഒക്കെ ചേർത്തിട്ടുള്ളത്. അപ്പൊ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങളാണ് കഴിക്കുന്ന ആൾക്കാർ രാജസ്വഭാവികളാണ്. ഇത്തരം ഭക്ഷ്യങ്ങൾ സുഖത്തിനും ദുഃഖത്തിനും രോഗത്തിനും വഴിവെക്കുന്നവയാണ്. അപ്പൊ ഇതിന്റെ റിസൾട്ട് എന്താ പറയുന്നത്? ദുഃഖമാണ്. കാരണം എന്താണ്? അത് ആ ആഗ്രഹങ്ങളെ നമ്മളിൽ കൂട്ടും. അത്തരം തീഷ്ണമായ കാര്യങ്ങൾ നമ്മളുടെ വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്നതാണ് പറയുന്നത്. അത് നമ്മൾ കൺട്രോൾ ചെയ്യാത്ത ദേഷ്യം വരും. അതുപോലെ സങ്കടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൺട്രോൾ ചെയ്യാണ്ട് കരയും. അതൊരു ബാലൻസ് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത് ഇത്തരം ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അത് ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി യാതയാമം കഥ രസം ഊതി പര്യൂഷിതം ചെയ്യത് ഉച്ഛിഷ്ടമഭിചാമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇനി താമസ സ്വഭാവികളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. പഴയ ഭക്ഷണങ്ങളാണ് ഇഷ്ടം. 4 ദിവസം 5 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച കാര്യങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, അതെടുത്ത് ഒന്ന് ലൈറ്റായിട്ട് ചൂടാക്കും. ചിലവർ അങ്ങനെ തന്നെ എടുത്ത് കഴിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഇഷ്ടപ്പെട്ട് കഴിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ ഫംഗസോ അങ്ങനത്തെ ബാക്ടീരിയൽ ഇഫക്റ്റ് ഒക്കെ ഉണ്ടാവും, എന്നാലും അത് കഴിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നു. ഒരു ലൈറ്റ് പുളിപ്പ് വന്ന മാതിരി ഉണ്ടാവും, അതൊക്കെ ഇഷ്ടപ്പെടുന്നു. അപ്പൊ അങ്ങനത്തെ ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാരാണ്? താമസ സ്വഭാവികളാണ് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി കയ്പുള്ളത് ഉപ്പുരസം. ഇതാണ് ഇവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്നാൽ വേവിച്ച ചോളം, ശർക്കര മുതലായ മറ്റു ചിലതും അത്രയും സ്വാദുള്ളവയല്ലെങ്കിലും, അതായത് ഏറ്റവും ആദ്യം പറയണത് എന്താണ്? പാല്, അതിന്റെ ഉപോത്പന്നങ്ങൾ, അരി, ശർക്കര, ഗോതമ്പ്, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ദീർഘായുസിനും ആരോഗ്യത്തിനും ഏറ്റവും അധികം ഉതകുന്ന ഭക്ഷ്യങ്ങളാണ്. അപ്പൊ ഇതാണ് ആര് കഴിക്കുക? ഗുണത്തിലുള്ള ആൾക്കാര്, സാത്വിക സ്വഭാവികള്. വേവിച്ച ചോളം, ശർക്കര, ഇതൊക്കെ. ഇനി പ്രകൃത്യ ശുദ്ധ ആഹാരങ്ങളാണ് ഇവ. മാംസം, മദ്യം തുടങ്ങിയ അസ്പർശ്യങ്ങളായ ഭക്ഷ്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തങ്ങളാണ് ഈ സാത്വികാഹാരങ്ങൾ. സ്നിഗ്ധങ്ങൾ എന്ന് 8-ാം ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ള കൊഴുപ്പുള്ള ആഹാരങ്ങൾക്ക് പ്രാണിഹിംസ ചെയ്ത് നേടുന്ന മൃഗക്കൊഴുപ്പുമായി ബന്ധമില്ല. ഉത്തമാഹാരമായ പാലിൽ നിന്ന് മൃഗക്കൊഴുപ്പ് വേണ്ടത്ര കിട്ടും. അതായത് നമ്മൾക്ക് ഫാറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോൺ വെജ് കഴിക്കണം ഒരു നിറയെ പേര് പറയും. പക്ഷെ ഒരിക്കലും അതിന്റെ ആവശ്യമില്ല. നമ്മൾക്ക് പാലിൽ നിന്ന് പോലും നമ്മൾക്ക് ആവശ്യമുള്ളത്രയ്ക്ക് കൊഴുപ്പ് കിട്ടും എന്നാണ് പറയുന്നത്. പാൽ, വെണ്ണ, പാൽക്കട്ടി മുതലായവയുടെ മൃഗക്കൊഴുപ്പ് ലഭ്യമാണെന്നിരിക്കെ നിരപരാധികളായ ജീവികളെ ഹിംസിക്കേണ്ട ആവശ്യമില്ല. ക്രൂരത കൊണ്ട് മാത്രമാണ് ഈ ഹിംസ തുടർന്നു പോരുന്നത്. പാലിലൂടെ കൊഴുപ്പ് നേടുക എന്നതാണ് സംസ്കാര സമ്പന്നർക്ക് അനുയോജ്യമായ മാർഗം എന്നാണ് പറയുന്നത്. ജന്തു ചികിത്സ ജന്തു ഹിംസ മനുഷ്യോചിതമല്ല. പിന്നെ നമ്മൾക്ക് പ്രോട്ടീൻ വേണമെങ്കിൽ എന്താണ്? പയറ്, പരിപ്പ്, തവിട് പോകാത്ത ഗോതമ്പ്, ഇവയിൽ നിന്ന് പ്രോട്ടീൻ ലഭിക്കും. അപ്പം ഒരു ശരിക്കും നമ്മൾ പ്ലാൻ ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ ശുദ്ധ സസ്യാഹാരങ്ങളിൽ നിന്ന് തന്നെ നമ്മൾക്ക് ആവശ്യമുള്ള എല്ലാ പോഷകങ്ങളും ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ഇനി രജോ ഗുണത്തിലുള്ളത് എന്താണ്? കയ്പുള്ളത്, ഉപ്പുരസം, എരിവ് എന്നിവ കൂടിയുള്ളത് അല്ലെ. അപ്പൊ ഇത് എന്താ അതിന്റെ പ്രോബ്ലം ഉള്ളത്? ആമാശയത്തിലെ ശ്ലേഷ്മത്തെ വരട്ടി പലതരം രോഗങ്ങൾ ഉണ്ടാക്കും. താമസാഹാരങ്ങൾ മുഖ്യമായി പഴക്കം തട്ടിയവയാണ്. പാകം ചെയ്യുന്ന 3 മണിക്കൂർ കഴിഞ്ഞാൽ പഴകി എന്ന് കണക്കാക്കാം. പഴകുമ്പോൾ ആഹാരത്തിനൊരു ദുർഗന്ധം ഉണ്ടാകുന്നു. താമസ സ്വഭാവികളെ ആകർഷിക്കുകയും സാത്വികർക്ക് വെറുപ്പുണ്ടാക്കുന്നതുമാണ് ഈ ഗന്ധം. അപ്പൊ ഇതിന് പകരം എന്ത് ചെയ്യാനാണ് പറയുന്നത്? എന്നാൽ 3 മണിക്കൂറിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ചിലപ്പോൾ അത് പ്രാക്ടിക്കൽ ആയിരിക്കില്ല. ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് രാവിലെ കുക്ക് ചെയ്തിട്ട് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കേണ്ടി വരും അല്ലേ. അപ്പൊ എന്താ പറയുന്നത്? പക്ഷെ ഭഗവാൻ പ്രസാദമായിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അദോഷ ഗുണങ്ങളൊക്കെ മാറിക്കോളും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാന് പ്രസാദമായിട്ട് ഉണ്ടാക്കിയിട്ട് ആ പ്രസാദം കഴിക്കുക എന്നുള്ളൊരു സ്വഭാവം കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. അപ്പൊ ലാകാംക്ഷി പേര് യജ്ഞോ വിധി ദിഷ്ടോ ഇച്ഛതേ യഷ്ടവ്യാമേവേദി മനഃ സമാധായ സാത്വിക. യജ്ഞങ്ങളിൽ വെച്ച ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം അത്രേ സാത്വികം. അപ്പൊ സാത്വികം എന്ന് പറഞ്ഞാൽ എന്താണ്? അഫലാകാംക്ഷി പേര് യജ്ഞോ, അതായത് നമ്മൾ ഭഗവാന് വേണ്ടി നാമം ചെല്ലുന്നു അല്ലെ. നമ്മളെല്ലാവരും ചെല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്ക് നല്ലത് നടക്കണം, എനിക്ക് നല്ലത് നടക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ചെയ്യരുത്. ഭഗവാനെ ഇഷ്ടപ്പെടുക, ഭഗവാൻ സന്തോഷിക്കണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുക. ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന് സന്തോഷമാവും, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. ആ ആറ്റിറ്റ്യൂഡാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് ഫലോദ്ദേശമില്ലാതെ ചെയ്യണം. പിന്നെന്താ വേണ്ടത്? സശ്രദ്ധമായിട്ട്. നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാണ്. ഓക്കെ, ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. അയ്യോ, ഞാൻ അടുപ്പില് പാല് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് മറന്നുപോയി, അത് കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയായിരുന്നു. ഓക്കെ, ഞാൻ ഓടിപ്പോയി പാല് ഓഫ് ചെയ്തു. അതുകൊണ്ട് അപ്പോഴേക്കും ആദ്യത്തെ കഴിഞ്ഞു കേട്ടോ. പിന്നെ വീണ്ടും നമ്മൾ തുടങ്ങി ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. അപ്പോഴേക്കും അടുത്ത ഇത് വന്നു. അയ്യോ, ഇന്ന് ഷട്ട് ഡൗൺ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് മോട്ടർ ഇട്ടിട്ടില്ല, നമ്മൾ പോയി മോട്ടർ ഇടണം. ഇങ്ങനെ സംതിങ് നമ്മൾ സാധാരണ വീട്ടമ്മമാർക്ക് വരുന്ന ചിന്തകൾ ഇങ്ങനത്തെയൊക്കെയാണ്. അല്ലെങ്കിൽ മെഷീൻ ഇട്ടിട്ടില്ല, തുണി കഴുകിയിട്ടില്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ ഇത് അങ്ങനെ ഒരിക്കലും ആയിരിക്കരുത്. നമ്മൾ എന്താണ് ഒരു ഹരേകൃഷ്ണ മന്ത്രം ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഇടയിൽ വന്നിട്ട് ഒരു മന്ത്രം മുറിക്കാൻ പാടില്ല. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ നമ്മൾ ചൊല്ലി. ഓക്കെ, അതിന്റെ ഇടയിൽ നമ്മൾ എവിടേക്കൊക്കെ ചിന്തകളൊക്കെ പോയി കഴിഞ്ഞാൽ ആ മന്ത്രം മുഴുവനാവണില്ല എന്ന് ആലോചിക്കൂ. ഒന്നാമത് ഒരു റൗണ്ട് കഴിയുന്നതിന് വരയ്ക്കും നമ്മൾ വിചാരിക്കണം, ഈ 7 മിനിറ്റ് ഞാൻ വേറെ ഒന്നും ആലോചിക്കില്ല. ഈ 7-7.5 മിനിറ്റ് ഞാൻ ഭഗവാനും ഞാനും മാത്രമായിട്ടുള്ള ഒരു സമയമാണ്. കാരണം നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ, കുട്ടികളെ പഠിപ്പിക്കാൻ നിങ്ങൾ ഇരുന്ന അമ്മമാരുണ്ടാവും അല്ലെ, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാവുന്ന ഒരു ചെയ്യുന്നിരിക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ വേറെ എന്തിനെ കുറിച്ചും ആലോചിക്കാറുണ്ടോ? ഇല്ല. അവർക്ക് അതുപോലെ തന്നെ അവർക്ക് വേണ്ടി എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ നമ്മൾ പാകം ചെയ്യുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ആലോചിക്കാറുണ്ടോ? നന്നാവണം, അവന് ഇഷ്ടാവണം, അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടാവണം എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വേറെ ഒരു ചിന്തയും വരുന്നില്ല അല്ലെ. അപ്പൊ അതിനേക്കാളും നമ്മളുടെ കൂടെ ജന്മജന്മങ്ങളായിട്ട് നമ്മുടെ കൂടെയുള്ള ആ ഭഗവാന് വേണ്ടിയിട്ട് ഒരു 7 മിനിറ്റ് നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ വേറെ ആരെങ്കിലും അവിടേക്ക് വരുത്താൻ പാടും? ഇല്ല. അത് നമ്മൾ തീരുമാനിക്കാം അല്ലെ. അതുകൊണ്ട് മാക്സിമം നമുക്ക് ശ്രമിക്കാം. എപ്പോഴും സാധിച്ചു എന്ന് വരില്ല, എന്നാലും ആ ഒരു ശ്രമം നമ്മുടെ സൈഡിൽ നിന്ന് വേണം. ഈ 7.5 മിനിറ്റ് എന്റെയും ഭഗവാന്റെയും കൂടെയുള്ള സമയമാണ്. അവിടെ ഞാൻ വേറെ ആരെയും വരാനായിട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഹരേ കൃഷ്ണ ഓരോ മന്ത്രവും നമ്മൾ കേട്ടുകൊണ്ട് ജപിക്കുക. അപ്പം അതാണ് പറയുന്നത്, സശ്രദ്ധമായിട്ടായിരിക്കണം അത് ചെയ്യണത്. വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം അത്രേ സാത്വികം. അങ്ങനെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു യജ്ഞം എന്ന് പറഞ്ഞാൽ അതെന്താണ്? സാത്വികമാണ്. ഇനി അടുത്തത് എന്താണ് പറയുന്നത്? അഭിസന്ധായ തു ഫലം ദമ്പാർത്ഥമപി ചൈവയത് ഇജ്യതേ ഭരത ശ്രേഷ്ഠാത്തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്ന് അറിയുക, അല്ലയോ ഭരത ശ്രേഷ്ഠ. അപ്പൊ ഈ രാജസഗുണം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? അത് ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ, അതായത് നമ്മൾ വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഹരകൃഷ്ണ മന്ത്രം ഇപ്പൊ എല്ലാവരും ഞാൻ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ചെയ്യുന്നത്, ഒരു ഭാവം മാത്രം ഉണ്ടാവും. പക്ഷെ നമ്മുടെ കണ്ണൊക്കെ എന്താണ്, ഞാൻ മന്ത്രം ജപിക്കുന്ന ആരെങ്കിലും കാണുന്നുണ്ടോ, ഞാൻ നന്നായിട്ടാണ് മന്ത്രം ജപിക്കുന്നത് ആരെങ്കിലും പറയുന്നുണ്ടോ, അങ്ങനത്തെ ആ ഒരു ഇത് പ്രയോജനത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്, അല്ലെങ്കിൽ പറയും ദൈവം എനിക്ക് കുറെ ബുദ്ധിമുട്ടുകളുണ്ട്, എന്റെ മനസ്സിൽ ഭയങ്കര ടെൻഷനാണ്, അതൊക്കെ മാറ്റി തരണം, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ മന്ത്രം ജപിക്കാട്ടോ. അതായത് നമ്മളുടെ ഏതെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന യജ്ഞങ്ങളൊക്കെ എന്താണ്? രാജസാണ്. അത് എന്ത് ചെയ്തു കഴിഞ്ഞാലും എന്ത് പ്രവൃത്തിയും ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുന്ന എന്ത് പ്രവൃത്തി യജ്ഞാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത് എന്തായാലും നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം യജ്ഞങ്ങളാണ്, രാജസാണ് എന്ന് പറയാണ്. ഇനി വിധിഹീനാമ സൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധ വിരഹിതം യജ്ഞം താമസം ചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൊടുക്കാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്.
അപ്പൊ എന്താ പറയണത് എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നമ്മള് വേദങ്ങളുടെ വിധി അനുസരിക്കാണ്ടും പ്രസാദ വിതരണവും മന്ത്രോച്ചാരണവും ഒക്കെ ചെയ്യാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഒരാളെ വിളിച്ച് നമ്മൾ പൂജ ചെയ്യിപ്പിക്കുകയാണെന്ന് വെച്ചോളൂ. അപ്പൊ അവർക്ക് വിധി പ്രകാരമായിട്ടുള്ള ദക്ഷിണ നമ്മൾ കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ഫലം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ ദക്ഷിണ നമ്മൾ കൊടുത്തിട്ടില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പൂജയുടെ ഫലം പോകുന്നത് അയാൾക്കായിരിക്കും അത്ര. നമ്മൾ എന്തെങ്കിലും നല്ല കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൂജ ചെയ്യുന്നത് അല്ലെ, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മൾ ദക്ഷിണ കൊടുക്കാതെ ആ പൂജാരിയെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പൂജയുടെ ഫലം എന്തൊക്കെയാണോ, കാരണം അയാളാണ് റിസൈറ്റ് ചെയ്തത്, അയാളാണ് പൂജ ചെയ്തത്, നമ്മൾ ദക്ഷിണ കൊടുത്തിട്ടില്ല, നമ്മൾക്കപ്പോ ആ പൂജയുടെ ഒരു ബന്ധവും ഇല്ല. അപ്പൊ അതിന്റെ ഫലം ആർക്കാ പോവുക? പൂജ ചെയ്ത ആൾക്ക്. പക്ഷെ ദക്ഷിണ കൊടുത്ത് ആ പൂജ ചെയ്യുന്ന ആള് സന്തോഷപ്പെടുകയാണെങ്കിൽ അതിന്റെ ഫലം നമ്മൾക്ക് ലഭിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. ഇനി പ്രസാദ വിതരണം അതുപോലെ തന്നെ വരുന്ന ആൾക്കാർക്ക് എന്ത് കൊടുക്കണം? ഭഗവാന്റെ പ്രസാദം ഉണ്ടാക്കിയിട്ട് ഭഗവാന്റെ പ്രസാദം കൊടുക്കണം. പിന്നെ മന്ത്രോച്ചാരണം അതറിയാലോ, നമ്മൾ വേദവിധി അത് എപ്പോഴും നമ്മളൊരു പൂജ ചെയ്യുമ്പോൾ മന്ത്രോച്ചാരണങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പോ അതാണ് ആരോ പറഞ്ഞു നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പൂജ, അയാൾ നല്ലൊരു പൂജാരിയാണ്, അയാൾ വിളിച്ചത് പൂജ ചെയ്യും, നിങ്ങളുടെ കഷ്ടങ്ങളൊക്കെ മാറും. നമ്മൾക്ക് അതിൽ വിശ്വാസമൊന്നുമില്ല, എന്നാലും ആരോ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. അപ്പൊ നമുക്ക് നോക്കാം, ഒരു പരീക്ഷണം എന്നുള്ള നിലയിൽ ഇത് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം നടക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പൂജകളുണ്ടല്ലോ, അതൊന്നും ഫലവത്താവില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ആദ്യം നമ്മൾ ഇങ്ങനത്തെ പൂജകൾ ചെയ്യുകയാണെങ്കിലും നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുകയാണെങ്കിലും നമ്മൾക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാവണം. അത് ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യണം. ആ ഭഗവാൻ അത് സാധിച്ചു തരും എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. വിശ്വാസമില്ലാണ്ട് ചെയ്യുന്ന ഏത് കാര്യത്തിനും ഫലം ഉണ്ടാവില്ല. അത് എന്തായാലും അത് ഭൗതിക കാര്യങ്ങളാണെങ്കിൽ കൂടി അതിന് ഫലം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യാമഹിംസാച ശരീരം തപ ഉച്ചതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശാരീരിക. ഇനി അടുത്ത സെക്ഷനാണ്. ഇപ്പൊ 3 കാര്യം ഏതാണ് നമ്മൾ എന്ത് പറഞ്ഞത്? യജ്ഞങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. 3 തരത്തിലുള്ള യജ്ഞങ്ങൾ പറഞ്ഞു. എന്താണ്? സാത്വികമായിട്ടുള്ള എന്താണ്? ഇത് കണക്ട് ചെയ്ത് പഠിക്കണം കേട്ടോ. ഇതില് ആദ്യത്തെ ഇതെന്താ പറയുന്നത്? ഫലോദ്ദേശം ഇല്ലാണ്ട് സശ്രദ്ധമായിട്ട് വേദവിധി പ്രകാരം ചെയ്യുന്ന യജ്ഞമാണ് സാത്വികം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഫലേച്ഛയില്ല. മറ്റേതെന്താണ്? ഭൗതികമായിട്ടുള്ള പ്രയോജനത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഗർവ് കാട്ടാനോ നമ്മുടെ ഫെയിം, ഞാൻ വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടി നിറയെ പേര് പൂജകൾ നടത്തി നിറയെ ആൾക്കാരെ വിളിക്കാറുണ്ട് അല്ലെ. അങ്ങനെ അങ്ങനെ ചെയ്യുന്ന യജ്ഞമാണ് രാജസം എന്ന് പറയുന്നത്. ഇനി തമോ ഗുണത്തിലുള്ള യജ്ഞം എന്താ? വേദോക്ത വിധികൾ, വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാണ്ട് സ്വന്തം ഇഷ്ടത്തിന് അതുപോലെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെ ചെയ്യുന്ന യജ്ഞമാണ് എന്തെന്ന് പറയുന്നത്? താമസം എന്ന് പറയുന്നത്. അപ്പൊ യജ്ഞങ്ങൾ 3 മനസ്സിലായല്ലോ അല്ലെ? സാത്വികം, രാജസം, താമസം എന്നുള്ള യജ്ഞമാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് തപസ്സാണ്. യജ്ഞം, തപസ്, ദാനാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. ഇനി ദേവദ്വിജ ഗുരു പ്രാജ്ഞ. അപ്പൊ എന്താണ്? ബ്രാഹ്മണനോ ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക. അതായത് നമ്മളെ ഭഗവാനെ പോലെ കാണണം എന്നാണ് പറയുന്നത്. ആരെ? ഗുരുക്കളെ, അതുപോലെ നമ്മുടെ മാതാപിതാക്കളെ, പിന്നെ ബ്രാഹ്മണരാണ് പൂർണ്ണജ്ഞാനമുള്ള ആൾക്കാർ, ശുദ്ധഭക്തരാണ് അല്ലെ അവരെ, അതുപോലെ നമ്മളുടെ ഗുരു ആധ്യാത്മിക ആചാര്യനെ. അപ്പൊ എല്ലാവരെയും ആരാധിക്കണം. പിന്നെ ദേഹശുദ്ധി നമ്മൾ പറഞ്ഞു. ദേഹശുദ്ധി എന്ന് പറയുന്നത് എന്താണ്? മനസ്സിന്റെ ശുദ്ധിക്ക് നമ്മൾ മന്ത്രം ജപിക്കണം, ഹരികൃഷ്ണ മന്ത്രം ജപിക്കണം. ദേഹത്തിന്റെ ശുദ്ധി നമ്മൾ വരുത്തണം അല്ലെ. ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ. അപ്പം അതുപോലെ തന്നെ അഹിംസ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞതാണ്. എന്താണ് അഹിംസ? മറ്റുള്ളവരെ ദ്രോഹിക്കരുത്, മറ്റുള്ളവരെ മുറിപ്പെടുത്താത്ത രീതിയിലുള്ള അവരുടെ ആത്മീയ പുരോഗതി തടസ്സപ്പെടുത്തുന്ന മാതിരിയുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അഹിംസ എന്ന് പറയുന്നത്. ബ്രഹ്മചര്യം എന്ന് പറയുന്നത് എന്താണ്? പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിക്കുക. ഏറ്റവും വലിയ ബ്രഹ്മചാരി ആരാന്ന് അറിയോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും പറയാൻ സാധിക്കൂ? ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. നമ്മൾക്ക് ഒരു അത്ഭുതം തോന്നും അല്ലേ? എന്താ കാരണം? ഇത്രയും ഭഗവാൻ 16,108 ഭാര്യമാരാണ്. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാ ഭഗവാൻ ഏറ്റവും വലിയ ബ്രഹ്മചാരിയായി എന്ന് നമ്മൾക്ക് തോന്നും. എന്താ കാരണം? ഭഗവാൻ ഏതുമായിട്ടും ബന്ധപ്പെടുന്നില്ല. അതാണ് നമ്മൾക്ക് അറ്റാച്ച്മെന്റ് വരുമ്പോഴാണ്, നമ്മുടെ മനസ്സ് അശുദ്ധി ഉള്ളപ്പോഴാണ് നമ്മളെ അത് ബാധിക്കുന്നത്. അത് വരയ്ക്കും. അതായത് ഒരു കർമ്മം എന്നുള്ള ലെവൽ നമ്മൾ ചെയ്യുന്നു, നമ്മുടെ ഡ്യൂട്ടി എന്നുള്ള ലെവൽ ചെയ്യുന്നു, അതുമായിട്ട് ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബ്രഹ്മചര്യമാണ്. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗൃഹസ്ഥ ആശ്രമത്തിൽ ഇരിക്കുന്ന ഒരാളും ബ്രഹ്മചാരി ആയിരിക്കാം. അയാളുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ വേദങ്ങൾ പറഞ്ഞ പോലെ പാലിക്കുകയാണെങ്കിൽ, അതായത് ഭാര്യ എന്ന് പറയുന്നത് എന്റെ ഭാര്യ, അവർക്കോട് എനിക്കുള്ള ഡ്യൂട്ടി ഉണ്ട്, അത് ഞാൻ ചെയ്യുന്നു. അല്ലാതെ അത് ഓവർ അറ്റാച്ച്മെന്റ് അവിടെ വരില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. ഭഗവാൻ ഏതുമായിട്ടും ബന്ധപ്പെടുന്നില്ല എന്നല്ലേ പറയുന്നത്. എല്ലാത്തിനും അതീതനാണ്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ ബ്രഹ്മചാരിയായിട്ട് ഭഗവാൻ ഉള്ളത്. ഇതാണ് ശാരീരികമായ തപസ് കേട്ടോ. ഇനി 3 തരത്തിലുള്ള തപസ്സാണ്. ശാരീരികമായ തപസ്, വാഗ്മയമായ തപസ്, മനോമയമായ തപസ്.
അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചെയ്യത് സ്വാധ്യായ അഭ്യസനം ചെയ്വ വാഗ്മയം തവ ഉച്ചതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയമായ തപസ്. അപ്പൊ വാഗ്മയമായ തപസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ സത്യം മാത്രമാണ് പറയാൻ പാടുള്ളൂ. ഞാൻ പറയുമ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ നോക്കണം. അതായത് വെട്ടിയായിട്ട് സംസാരിക്കുക എന്ന് പറയും. നമ്മുടെ എനിക്കറിയില്ല എല്ലാവർക്കും വാക്കറിയുമോ എന്നുള്ളത്. അതായത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ട് സമയം കളയുക. അതാണ് അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾക്ക് ഈ ശബ്ദം തന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവത് ഉച്ചാരണം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് എത്താനാണ്. അത് എപ്പോഴും നമുക്ക് സാധിക്കില്ല. കാരണം നമ്മൾക്കൊരു ഭൗതിക ശരീരമുണ്ട്, അതിനെ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഭൗതിക ബന്ധങ്ങൾ നമ്മൾ നിലനിർത്തണം. അതിനനുസരിച്ച് നമുക്ക് പല കാര്യങ്ങളും സംസാരിക്കേണ്ടി വരും. പക്ഷേ ഓരോ തവണ സംസാരിക്കുമ്പോഴും നമ്മൾ ആലോചിക്കണം, അത് മറ്റുള്ളവർക്ക് കഷ്ടമുണ്ടാക്കുന്നതാണോ? ഞാൻ നല്ല രീതിയിൽ തന്നെയാണോ സംസാരിക്കുന്നത്? ഇനി ഞാൻ എത്ര ദേഷ്യത്തിലാണെങ്കിലും നമ്മളൊരു ചെക്കിംഗ് ഉണ്ടാവണം. അനാവശ്യമായിട്ടുള്ള വാക്കുകളും ആയെന്ന് വരരുത്. കലിയുഗത്തിൽ എസ്പെഷ്യലി നമ്മളുടെ മനസ്സിൽ എന്ത് തോന്നിക്കഴിഞ്ഞാലും അതിന് പാപമില്ല എന്നുള്ളതാണ് കലിയുഗത്തിന്റെ അനുഗ്രഹം. പക്ഷെ വായിൽ നിന്ന് പുറത്തു വന്ന് തിരിച്ചെടുക്കാൻ പറ്റില്ല. അത് നമ്മൾക്ക് പാപമുണ്ടാക്കുന്നു, പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നു. മറ്റുള്ളവർക്ക് കഷ്ടം ഉണ്ടാക്കരുത്, ഹിതകരമായിരിക്കണം. കാരണം ഇപ്പോ ഒരാളെ കറക്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിലും, ഇപ്പൊ ഒരാൾ തെറ്റ് ചെയ്തു, നമ്മുടെ മക്കളാവട്ടെ, കറക്റ്റ് ചെയ്യണത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? അവരെ പറഞ്ഞു മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് അത് തെറ്റായിട്ടുള്ളത്. നമ്മൾ ആദ്യം തന്നെ നിന്റെ സ്ഥാനത്ത് ഞാൻ ആണെന്നുണ്ടെങ്കിലും ഒരു പക്ഷേ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ ഇന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കണം, അതിന് ഇന്ന കോൺസിക്വൻസസ് ഉണ്ട് എന്നുള്ള ലെവലിൽ നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഹിതകരമായിട്ടുള്ള സംഭാഷണമായിരിക്കണം. അതുപോലെ പതിവായുള്ള വേദം. ഏറ്റവും കൂടുതൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ഉപയോഗിക്കേണ്ടത്? ഭഗവാന്റെ നാമങ്ങൾ ചെല്ലാനായിട്ടാണ് വേദമന്ത്രോച്ചാരണം. ഇതാണ് വാഗ്മയമായ തപസ്. മനഃപ്രസാദ സൗമ്യത്വം മൗനം ആത്മവിനിഗ്രഹ ഭാവസംശുദ്ധി തപോമാനസമുച്ചതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. മാനസികമായ തപസ് എന്ന് പറയുന്നത് എന്താണ്? മനസ്സിൽ എപ്പോഴും സംതൃപ്തി ഉണ്ടാവണം. ഒരാളോട് ദേഷ്യം, അയ്യോ അയാൾ അങ്ങനെ ചെയ്തു, ഇയാൾ എങ്ങനെ ചെയ്തു, എന്റെ ലൈഫേ പോക്കാണ്, ഒരു കാര്യവും നന്നായിട്ട് നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മളെ വെച്ചേക്കണത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയല്ല, ഏത് കാര്യങ്ങൾക്കും രണ്ട് തരത്തിൽ നമ്മൾക്ക് കാണാം. എപ്പോഴും ഒരു പോസിറ്റീവ് തിങ്കിങ് നമ്മൾക്ക് ഉണ്ടാവണം. നമ്മൾ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, നമ്മളെന്താണ്, ഒരു ഗ്ലാസ്സിൽ വെള്ളമുണ്ട്, എനിക്ക് ദാഹമുണ്ട്, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് പോയിരുന്നു, തിരിച്ചു വന്ന് നോക്കുമ്പോൾ അതിൽ 1/2 ഗ്ലാസ് വെള്ളമാണുള്ളത്. അപ്പൊ നമ്മൾക്ക് എന്താണ് തോന്നേണ്ടത്? ആവൂ, 1/2 ഗ്ലാസ് വെള്ളം ഉണ്ട്, ആ 1/2 ഗ്ലാസ് ഞാൻ വെള്ളം കുടിക്കട്ടെ, സമാധാനമായിട്ട് ഇരിക്കണം എന്ന്. പക്ഷെ അതിന് പകരം നമ്മളത് കാണുമ്പോൾ എന്താണ്, അയ്യോ അതിൽ മുഴുവൻ ഗ്ലാസ് വെള്ളമാണ് ഞാൻ വെച്ചിട്ട് പോയിരുന്നത്, 1/2 ഗ്ലാസ്സേ ഉള്ളൂ, ആരാണ് അത് എടുത്ത് കുടിച്ചത്? അത് നെഗറ്റീവ് തോട്ടാണ്. കാരണം 1/2 ഗ്ലാസ് വെള്ളമേ ഉള്ളൂ എന്നുള്ളത് നെഗറ്റീവ് തോട്ടാണ് അല്ലേ? കാരണം അതിനെ നമ്മൾ കുറച്ച് കാണാണ്. അത് നമ്മൾക്ക് അജിറ്റേഷൻ ആണ് ഉണ്ടാക്കുന്നത്, ഒരു ദേഷ്യഭാവമാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നത്. എന്നാൽ അതേ തന്നെ നമ്മൾ 1 ഗ്ലാസ് വെള്ളം 1/2 ഗ്ലാസ് വെള്ളം ഉണ്ട്, ഓ സമാധാനം, 1/2 ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ എന്ന് ആലോചിക്കുമ്പോഴോ മനസ്സിൽ അജിറ്റേഷൻ ഇല്ല, ദേഷ്യമില്ല ആരോടും. അതാണ്. അപ്പൊ ഒരേ കാര്യം തന്നെ നമുക്ക് 2 തരത്തിൽ കാണാനായിട്ട് സാധിക്കും. ആ നമ്മളുടെ മനോഭാവമാണ് മാറേണ്ടത്. അപ്പൊ സംതൃപ്തി, സൗമ്യത, മൗനം. അതുപോലെ ആ മൗനം എന്ന് പറയുന്നത് മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല. ഞാൻ ആരോട് സംസാരിക്കുന്നത് മിണ്ടടക്കാണ് എന്നുള്ളതല്ല മൗനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആവശ്യമുള്ള വേണ്ട കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ് മൗനം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അത് ആത്മസംയമനം അതിൽ തന്നെയാണ് വരുന്നത്. ആവശ്യമുള്ള കാര്യങ്ങൾ പറയുക, ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവരുടെ എന്തെങ്കിലും നമ്മളോട് പ്രൊവോക്കായിട്ട് സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടെ മേലെ നിയന്ത്രണം ഉണ്ടാവുക. സ്വഭാവശുദ്ധിയും ഇതിൽ തന്നെയാണ് വരിക അല്ലെ? സ്വഭാവശുദ്ധി എന്ന് പറയുന്നത് എന്താണ്? എപ്പോഴും സത്യത്തിന് വേണ്ടി നിലനിൽക്കുക, ഒരിക്കലും തെറ്റ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക, പർപ്പസ് ആയിട്ട് ചെയ്യുക. ചില സന്ദർഭങ്ങളിൽ നമ്മൾക്കും നുണ പറയാത്ത ആൾക്കാരുണ്ടോ? ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലും നമ്മൾക്ക് നുണ പറയേണ്ടി വരും. സന്ദർഭങ്ങൾ ഇല്ലാന്നും നമ്മൾക്ക് പറയാൻ പറ്റില്ല. ചില സാഹചര്യങ്ങളിൽ നമ്മളെ കൊണ്ട് നുണ പറയിപ്പിക്കും. എന്നാൽ അതൊക്കെ അത് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത സന്ദർഭങ്ങൾ. പക്ഷെ മാക്സിമം നമ്മളുടെ മനസാക്ഷിയോട് ഞാൻ എന്നെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, നമ്മളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾക്കൊരു സന്തോഷം ഉണ്ടാവണം. ഞാൻ എപ്പോഴും സത്യത്തിന് വേണ്ടിയിട്ടാണ് നിലനിന്നിട്ടുള്ളത്. ഞാൻ മാക്സിമം ജസ്റ്റിഫൈ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, ആരെയും ഹർട്ട് ചെയ്യാൻ നോക്കിയിട്ടില്ല. അത് നമ്മളുടെ ഇവാലുവേഷൻ ആണ്. എപ്പോഴും ഇതെല്ലാം നമ്മളുടെ സ്വയം ഇവാലുവേഷൻ ആണ്, മറ്റുള്ളവരുമായി ബന്ധപ്പെടുത്തിയിട്ടല്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാണ് മാനസികമായ തപസ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് എന്തുണ്ടാവും? സമാധാനം ഉണ്ടാവും. കാരണം എപ്പോഴും നമ്മളുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലുള്ളത് മറ്റുള്ളവരെ തെറ്റ് കണ്ടുപിടിക്കാനുള്ള ഒരു പ്രവണതയാണ്. അത് നമ്മളുടെ 4 ഡിഫക്ട്സിൽ പറയുന്ന ഒരു കാര്യമാണ്, ആ തെറ്റ് കണ്ടുപിടിക്കാനുള്ള പ്രവണത എന്ന് പറയുന്നത്.
അത് ജന്മന നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളതാണ്. ആ സ്വഭാവം നമ്മൾ എപ്പോൾ മാറ്റുന്നുവോ അപ്പോഴേ നമ്മൾ സത്വഗുണത്തിൽ എത്തി എന്ന് പറയാം. ശ്രദ്ധയാ പറയാ തപ്തം തപസ്ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തഹി സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടിയും അനുഷ്ഠിച്ചു പോന്നാൽ സാധിക്കും. ഇപ്പൊ നമ്മൾ 3 തരത്തിലുള്ള തപസ് പറഞ്ഞു. ഏതൊക്കെയാണ്? ശാരീരികമായ തപസ്, വാക്മയമായ തപസ്, വാക്കുകൾ കൊണ്ടുള്ളത്, മാനസികമായ തപസ്. ഇത് എല്ലാവരിലും ഉള്ള തപസ്സാണ്. ഈ 3 തപസ്സുകൾ നമ്മൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും എന്ത് ചെയ്യണം? എപ്പോഴും പരമപുരുഷന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. ആ ഭഗവാനെ മനസ്സിൽ വെച്ചുകൊണ്ട് ഓരോ പ്രവൃത്തിയും ചെയ്യുക. അത് ശരീരം കൊണ്ടായാലും മനസ്സുകൊണ്ടായാലും വാക്കുകൊണ്ടായാലും അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ സാത്വികം എന്ന് പറയുന്നു. ഓക്കെ. സത്കാരമാന പൂജാർത്ഥം തപോദമ്പേന ശൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലം അധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. അപ്പൊ ഇനി എന്താണ്? നമ്മൾക്ക് ബഹുമാനം കിട്ടണം. അതായത് ഞാനൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ എന്താ വിചാരിക്കുന്നത്? ഞാൻ ഈ പരീക്ഷയിൽ ഞാൻ ക്ലാസ് ടോപ്പർ ആവണം, എല്ലാവരും എന്നെ അഭിനന്ദിക്കണം, ഒരു വലിയ സദസ്സിന്റെ മുമ്പിൽ വെച്ച് കഴിഞ്ഞിട്ട് എനിക്ക് അംഗീകാരം കിട്ടണം, ആ ട്രോഫി കിട്ടണം, അല്ലെങ്കിൽ മെഡൽ കിട്ടണം. ഇങ്ങനത്തെ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ നമ്മുടെ ഉള്ളിൽ ആരാധന ചെയ്യുമ്പോൾ. അതല്ല, നമ്മളിപ്പോ ഭഗവാന് വേണ്ടി തന്നെ നമ്മൾ കുക്ക് ചെയ്യാന്ന് വെച്ചോളൂ. നമ്മൾ അമ്പലത്തിൽ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അതായത് ഇസ്കോൺ ടെമ്പിളിലൊക്കെ നമ്മൾ സൺഡേ ഫീസ്റ്റ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഫീസ്റ്റിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യാണ് ഫുഡ്. ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, എല്ലാം കറക്റ്റ്. അപ്പൊ നമ്മളത് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ മനോഭാവം എന്താണ്? ഇന്ന് ഞാൻ കൊണ്ടുപോയി പ്രസാദം കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഫുഡ് എൻ്റെ എന്ന് പറയണം. അപ്പൊ അത് ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കൂടി നമ്മുടെ ഉള്ളിലെ ആഗ്രഹം എന്താണ്? എല്ലാവരും എന്നെ പ്രശംസിക്കണം എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ അത് എന്തായി? രജോഗുണമായിട്ട് മാറി. അപ്പൊ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് ക്ഷണികവും അനിശ്ചിതവുമാണ്. അത് ഒരിക്കലും ശാശ്വതമല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഭഗവാന്റെ പ്രീതി, നമ്മൾ എന്താണ് നമ്മുടെ ഉദ്ദേശം വേണ്ടത്? ഭഗവാനെ പ്രീതിപ്പെടുത്തണം. പിന്നെ നമ്മൾക്ക് അംഗീകാരം തരുന്നതും അംഗീകാരം തരാത്തതും ഒക്കെ ഭഗവാന്റെ ചോയ്സ് ആണ്. ആ രീതിയിൽ നമ്മൾ ഓരോ കാര്യങ്ങളെയും കാണാൻ പഠിക്കണം. അപ്പൊ നമ്മൾക്ക് ഒരു ദിവസം എല്ലാവരും പറയും, വളരെ നന്നായിട്ട് മാതാജി പ്രസാദം, എത്ര നന്നായിട്ടാണ് മാതാജി കുക്ക് ചെയ്യണത്. പക്ഷെ അത് ഭഗവാന്റെ രാധാറാണിയുടെ അനുഗ്രഹമാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത് അന്നത്തെ ദിവസം. അപ്പൊ അതിന് നന്ദി പറയാ നമ്മൾ. പക്ഷെ ഇതേ ഇൻഗ്രീഡിയൻസ് വെച്ച് നാളെ ഞാൻ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നന്നായി വരണമെന്നില്ല, അല്ലെ? കുക്കിങ്ങിന്റെ കാര്യം എപ്പോഴും അൺപ്രഡിക്റ്റബിൾ ആണ്, അല്ലെ? അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഏതിലും നമ്മൾ എന്ത് വിചാരിക്കരുത്? നമ്മൾക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് വിചാരിക്കരുത്. അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എന്താണ്? രാജസാണ്. ഇനി അടുത്തത് എന്താ പറയുന്നത്? മൂഢഗ്രാഹേണ ആത്മനോ യത് വിടയ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമാസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഇപ്പൊ നമ്മൾ ഹിരണ്യകശിപു എന്താ ചെയ്തത്? ഹിരണ്യേഷൻ എന്തിനു വേണ്ടിയുള്ള തപസ് ചെയ്തത്? ഹിരണ്യകശിപു എന്താണ്? നാരായണനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഹിരണ്യേഷനെ കൊന്നു, അല്ലെ? നാരായണൻ, അതായത് ഭഗവാൻ കൊന്നത് കൊണ്ട് എന്ത് വേണം? അയാൾക്ക് എതിരായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശക്തി എനിക്ക് വേണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പം അത്രയും തപസ് ചെയ്ത് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാണ്ട് ചെയ്ത തപസ് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരാളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഓരോ പ്രവൃത്തികളിലും നമ്മൾക്ക് കണക്ട് ചെയ്യാം. അത് നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്? അവരെ തോൽപ്പിക്കണം എന്നുള്ള ഒരു വാശി കൊണ്ട് നമ്മൾ ചെയ്യുന്ന കുറെ പ്രവൃത്തികൾ ഉണ്ടാവും, അല്ലെ? ഏതെങ്കിലും കാരണവശാൽ നമുക്ക് ഒരാളോട് ദേഷ്യം തോന്നിയിട്ടുണ്ടാവും. അവരെ തോൽപ്പിച്ചിട്ടുള്ള കാര്യമുള്ളൂ. എങ്ങനെ ഏത് തരത്തിൽ പോയിട്ടായാലും നമ്മളെ തോൽപ്പിക്കണം, അവർ തോൽപ്പിക്കണം എന്നുള്ള അങ്ങനത്തെ ഒരു മനോഭാവത്തോട് ചെയ്യുന്ന ഏത് പ്രവൃത്തി എന്താണ്? തമോ ഗുണപ്രധാനമാണ്. അങ്ങനത്തെ തപസ് ഒരിക്കലും ചെയ്യരുതെന്നാണ് പറയുന്നത്. മൂഢബുദ്ധി മൂലമാണ് സ്വയം പീഡനം. കണ്ടോ, ഹിരണ്യേഷൻ എന്താ ചെയ്തത്? ഇപ്പൊ രാവണനായാലും അതെ, അവർ സ്വയം ശരീരത്തിന് എത്ര പീഡയാണ് കൊടുത്തിരുന്നത്? വെള്ളം കൊടുക്കാണ്ട് ശ്വാസോച്ഛ്വാസം പോലും ബന്ധിപ്പിച്ചുകൊണ്ടാണ് അവരൊക്കെ ചെയ്തിരുന്നത്, അല്ലെ? അതുപോലെ ഹിരണ്യേഷനോ സ്വയം ശരീരഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടിട്ടാണ് ചെയ്തിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇങ്ങനത്തെ തപസ്സൊന്നും ഭഗവാൻ പറയുന്നില്ല. ഭഗവാൻ എന്താ പറയുന്നത്? സാത്വികഗുണത്തില് എല്ലാവർക്കും ഗുണമുള്ള മാതിരി സമാധാനമായിട്ട് സന്തോഷമായിട്ട് കുറച്ചു നേരം നാമം ചെല്ലുമെന്ന് മാത്രമാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ സ്വന്തം ഈ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനത്തെ ചെയ്യുന്ന തപസ്സൊക്കെ എന്താണ്? തമോ ഗുണാണ്. ദാതവ്യാമിതി യജ്ഞാനം ദീയതേ അനുപകാരിണി ദേശേ കാലേച്ച പാത്രേച്ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കർത്തവ്യം നമ്മളുടെ ജോലിയാണ്. അപ്പൊ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? എന്തെങ്കിലും ഫലം വെച്ചിട്ടല്ല. നമ്മളിപ്പോ ഓരോ ജോലി ഉണ്ടാവും. ഒരു അമ്മ വീട്ടമ്മയാണെന്നുണ്ടെങ്കിലും എനിക്ക് 2 മക്കളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, അവരെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത് ഭഗവാൻ തന്ന ഡ്യൂട്ടിയാണ്, അല്ലെ? അതിന് സന്തോഷമായിട്ട് ചെയ്യുക. അത് എന്താണ് കർത്തവ്യം എന്നുള്ള ലോകത്തിൽ. പക്ഷെ ഞാനാണ് ഈ വീടിന്റെ എല്ലാം,
എന്റെ കൺട്രോളിലാണ് എല്ലാം എന്നുള്ള മനോഭാവം ഉണ്ടാവാൻ പാടില്ല. അത് ഏത് പ്രൊഫഷൻ ആയാലും ഏത് തരത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഇത് ചെയ്യണം, ഇത് നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള കർത്തവ്യമാണ്, ആ കർത്തവ്യം ഞാൻ ചെയ്യുന്നു എന്നുള്ള പോലെ ചെയ്യണം. ആൻഡ് അതിന് ഫലം തരുന്നതാരാണ്? ഭഗവാനാണ്. അപ്പൊ അത് നല്ലത് വന്നാലും ചെയ്തു തന്നു കഴിഞ്ഞാലും അത് ഭഗവാന്റെ ഇഷ്ടം. പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച്. അപ്പൊ ഇനി ഇത് ദാനത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഒരു ദാനം കൊടുക്കുമ്പോൾ എങ്ങനെയുണ്ടാവണം? അപ്പൊ അത് ഇത് ഞാൻ ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മൾ പൂർണ്ണ മനസ്സോട് കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുക, അല്ലെ? ഒരാൾക്ക് ഇത് ഞാൻ ചെയ്യേണ്ട കർത്തവ്യമാണെന്ന് പറയുമ്പോൾ നമ്മളത് പൂർണ്ണ സന്തോഷത്തോട് കൂടിയിട്ടാണ് അത് ചെയ്യുക. പ്രതിഫലേച്ഛ അത് തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുമോ? ഇല്ല. അതിന് ഉചിതമായ സ്ഥലത്ത് വെച്ച്, അതുപോലെ ഏതോ ഒരു സ്ഥലത്ത്, എപ്പോഴും ഭഗവാന്റെ സാന്നിധ്യമുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് വേണം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് കൊടുക്കണം എന്നുള്ളതാണ്. വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്. അപ്പൊ അതാണ്. അപ്പൊ ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരാൾക്ക് പഠിക്കാനുള്ള പൈസ കൊടുക്കണം എന്ന് വെച്ചോളൂ, അയാൾക്ക് ഫീസ് കൊടുക്കാൻ പൈസ ഇല്ല. നമുക്കറിയാം ഒരു കുട്ടിക്ക് നമ്മൾ സഹായം ചെയ്യാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ആ കുട്ടി അത് അതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് നമ്മൾ ആ പൈസ കൊടുക്കുക, ആ ദാനം. അങ്ങനെ ചെയ്യുന്നത് സാത്വികമാണ്. പക്ഷെ എപ്പോഴും ഒരു ഭഗവാന് സമർപ്പണം ചെയ്തിട്ട് വേണം നമ്മൾ സാത്വികമായിട്ടുള്ള ദാനം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ മാത്രമാണ് അത് സാത്വികമായിട്ടുള്ള വരുന്നുള്ളൂ. അപ്പൊ അതുപോലെ അതായത് ക്ഷേത്രങ്ങളിലൊക്കെ വെച്ച് കൊടുക്കാമെന്നാണ് പറയുന്നത് ദാനം. അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന ദാനം, അതായത് വൈഷ്ണവനായിട്ട് കുറെ ഭക്തന്മാരുണ്ട്. ഇപ്പൊ ഇസ്കോൺ, ഇപ്പൊ നമ്മൾ പഠിക്കുന്ന ഒരു ഇസ്കോൺ ടെമ്പിൾ ആണ്, അല്ലെ? ഇപ്പൊ ആ അമ്പലത്തില് അതിന് വേണ്ടിയിട്ട് ഒരു മാസം നമ്മൾക്ക് എന്തോ ഒരു ചെറിയ എമൗണ്ട്, ഒരു 400 രൂപ 500 രൂപ നമ്മൾക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമ്മളത് ദാനം പറ്റുന്നവര് നമ്മൾ കൊടുക്കുന്നു. ഒരു ഡൊണേഷൻ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പാണ്. കാരണം എന്താണ്? അവിടെ എല്ലാവരും എന്താണ്? ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ എന്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും അത് ഭക്തിയുടെ സേവനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുള്ളൂ. ഒരു പുസ്തകം ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ടോ, അവിടുത്തെ അന്നദാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ, അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പൈസ അവർ ഉപയോഗിക്കുക. കാരണം അവർ ഒരിക്കലും ശമ്പളം പറ്റുന്ന ആൾക്കാരല്ല. ആ ക്ഷേത്രത്തിലെ ഭക്ഷണം കഴിച്ച് ഉപജീവനം കഴിക്കുന്ന ആൾക്കാരാണ്, അല്ലെ? അവർ ഭിക്ഷ യാചിക്കുന്നതിന് പകരം ക്ഷേത്രത്തിലെ ഭക്ഷണം കഴിച്ച് ഉപജീവനം കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മളുടെ ഇതെന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് പോകുന്നത്, അല്ലെ? അപ്പൊ അങ്ങനത്തെ ദാനം എന്ന് പറയുന്നത് സാത്വികാണ്. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിഷ്ട വാപുനക ദീയതേച്ചാപരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. എന്നാൽ നമ്മൾക്ക് എന്തെങ്കിലും കിട്ടണം. ഇത്തവണ ഞാൻ 500 രൂപ ഞാൻ എന്തെങ്കിലും അമ്പലത്തില് വഴിപാട് കൊടുത്തിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ നടത്തി തന്നെ കുറെ ഒരു ലിസ്റ്റ് ഉണ്ടാവും. അപ്പൊ അത് നമ്മളുടെ കാര്യം നടത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു എന്താ പറയാ, ബ്രൈബ് കൊടുക്കുക, കൈക്കൂലി കൊടുക്കുക എന്ന് പറയില്ലേ, ആ രീതിയിൽ കൊടുക്കുന്നതാണ്. അങ്ങനെ കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം എന്താണ്? അത് പൂർണ്ണ സംഭവം ഒന്നാവില്ല. നമ്മൾക്ക് എന്തെങ്കിലും കാര്യം നടക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങളായിരിക്കും ഏതെങ്കിലും. അതല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് സഹായം ചെയ്യണം എന്ന് വിചാരിച്ചോളൂ, അപ്പുറത്തെ വീട്ടിലത്തെ ആൾക്കാരോ. പക്ഷെ എന്താണ് പറയാ, നമ്മൾ ഈ വീട്ടിൽ നിന്ന് പോയി എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോൾ അവരാണ് ഈ വീട് നോക്കേണ്ടത്, ഇന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യണം. അപ്പൊ അത് കാരണം കൊണ്ട് അവരെ നമ്മൾ പിണക്കാൻ പാടില്ല. അത് കാരണം നമ്മൾ ഈ ദാനം കൊടുക്കുന്നു. അപ്പൊ എന്ന് പറയുന്നത് എന്താണ്? ഒരു റിവേഴ്സ് ആയി വി ആർ എക്സ്പെക്ടിങ് സംതിങ്, അല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യുന്ന ദാനങ്ങളൊക്കെ എന്താണ്? രാജസാണ് കേട്ടോ. തദ്ദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. അപ്പൊ താമസം എന്ന് പറയുന്നത് എന്താണ്? ഇതില് ഉചിതമല്ലാത്ത കാലത്ത്, അതായത് ഇപ്പൊ ഇത് നമ്മൾക്ക് ഏറ്റവും എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റുക എന്ന് പറയുന്നത്, നമ്മൾ അവിശുദ്ധമായ സ്ഥലത്ത് കൊടുക്കാൻ പാടില്ല. അതുപോലെ അനർഹരായവർക്ക് എന്നുള്ളതൊക്കെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതായത് ലഹരി പാനത്തിനോ ചൂത് കളിക്കോ വേണ്ടിയുള്ള ദാനം തമോ ഗുണപ്രധാനമാണ്. അതായത് അങ്ങനെ ഒരാൾക്ക് നമ്മൾ പണം കൊടുക്കാൻ പാടില്ല, നമ്മുടെ മക്കൾക്കാണെങ്കിലും. ഇനി അതിവിടെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പ്രയോജനകരമല്ല. അത്തരം ദാനം പാപകർമ്മത്തിന് പ്രേരകമാണ്. ദാനാർഹനായ ഒരാൾക്ക് അശ്രദ്ധമായി അവഗണനയോടെ നൽകുന്ന ദാനവും അത്ര തന്നെ താമസമാണ്. ഇപ്പൊ ആരെങ്കിലും വന്നു, ഓക്കെ, നമ്മൾക്ക് അറിയാം അവർക്ക് ഭയങ്കര കഷ്ടമുണ്ടെന്ന്, പക്ഷെ നമ്മൾക്ക് ഒട്ടും താല്പര്യമില്ല, അവർക്ക് അവിടെ നമ്മൾക്ക് വെറുപ്പാണ്. ഇതേപോലെ തന്നെ അടുത്തുള്ള ഒരു വീട്ടുകാരാണ് നമ്മൾക്ക് അത്ര ഇതുള്ള ആൾക്കാർ, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരല്ല, നമുക്ക് ഏതെങ്കിലും കാര്യങ്ങളുണ്ട് അവരോട് വെറുപ്പുണ്ടെന്ന് വിചാരിക്കൂ. അപ്പൊ അവര് വന്നിട്ട് എന്തെങ്കിലും ആർക്ക് വയ്യാണ്ടായി ഹോസ്പിറ്റലിൽ പോയി എന്തായാലും കുറച്ച് പൈസ വേണം, വേറെ വഴിയില്ലാത്തതുകൊണ്ട്, അവർക്കും നമ്മുടെ വീട്ടിൽ വരാൻ താല്പര്യം ഉണ്ടാവണമെന്നില്ല. അവർ നമ്മുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, കുറച്ച് പൈസ തരൂ, ഞാൻ എങ്ങനെയെങ്കിലും നാളെ തിരിച്ചു തരാമെന്ന്. അപ്പൊ എന്താണ്? നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, എന്നാൽ കൊടുക്കാനുള്ള നമുക്ക് മനസ്സില്ല, ഉള്ളിൽ അവരോട് അത്രയും വെറുപ്പാണ്. അപ്പൊ അവർ പിന്നെ വേറെ വഴിയില്ല. ഇനിയിപ്പോ 4 ആൾക്കാർ പറയില്ലേ, അപ്പൊ അവരിനി വേറെ വല്ലവരോടും പോയി പറയും, ഞാൻ അന്ന് വന്നപ്പോ അവരോട് പൈസ വെച്ചിട്ട് ഒറ്റ പൈസ തന്നില്ല, അവർ ഇത്രയും പൈസക്കാരല്ലേ, ഇങ്ങനത്തെ ഒരു ആവശ്യത്തിനല്ലേ, ചിലപ്പോ അവർ പറയാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉള്ളിൽ വെറുപ്പോട് കൂടിയിട്ട് കൊടുക്കുകയാണ് ആ പൈസ. അങ്ങനെയൊക്കെ കൊടുക്കുന്നത് നമ്മൾക്ക് റിവേഴ്സ് ആണ്. അതുകൊണ്ട് അതായത് അവരനുഭവിക്കേണ്ട കഷ്ടം കൂടി നമ്മൾക്ക് വരും എന്നുള്ള മാതിരിയാണ് അത് ഉണ്ടാവുക. അപ്പൊ ഒരിക്കലും അങ്ങനത്തെ എന്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും
പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ അങ്ങയുടെ ഇഷ്ടമാണ്, ഞാൻ അങ്ങേക്ക് വേണ്ടി സമർപ്പിക്കുകയാണ് എന്നുള്ള ലെവലിൽ അത് കൊടുക്കുക. അതുപോലെ ഒരു ഭിക്ഷക്കാരൊക്കെ വരുമ്പോൾ നമ്മൾക്ക് അറിയില്ല അവരത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോണെന്നുള്ളത്. അവർ കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കാം, എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം അല്ലേ. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ നമ്മൾക്ക് കയ്യില്ല കാലില്ല എന്ന് പറയുമ്പോൾ നമുക്ക് കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നമ്മളുടെ ഭഗവാന്റെ മുമ്പിൽ വെക്കുക, ഭഗവാന് സമർപ്പിക്കുക. ആദ്യം ഇങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, അപ്പൊ ഞാൻ അങ്ങേക്ക് സമർപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക, ഒരു ഹരികൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട്. അപ്പൊ അതിന്റെ പാവപ്രതികരണങ്ങൾ ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്? ആ താമസ ഗുണങ്ങളുടെ അവര് ചെയ്യുന്ന ചീത്ത പ്രവൃത്തികളുടെ ഫലം നമ്മൾക്കാണ് വരിക. ഓം തത്സ്ഥിതി ഒരു 5 ശ്ലോകമേ ഉള്ളൂ കേട്ടോ, നമ്മൾക്ക് അവസാനിപ്പിക്കാതെ നാളേക്ക് എടുക്കാനുള്ളതില്ല, അതുകൊണ്ടാണ്. ഓം തത്സദിതി നിർദ്ദേശോ ബ്രഹ്മണസ്ത്രീവിധ സ്മൃതക ബ്രാഹ്മണസ്തേന വേദാശ യജ്ഞാച വിഹിതാ പുര. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്നു. അപ്പൊ ഇനിയിപ്പോ നമ്മൾ പറഞ്ഞു അല്ലെ, യജ്ഞം ദാനം തപസ്സൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, പലതരത്തിലുള്ളത്. അപ്പൊ ഇനി ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോ നമ്മൾക്ക് അറിയില്ല അല്ലെ കുറെ കാര്യങ്ങളൊക്കെ, നമ്മൾ നല്ലതാണോ ചെയ്യുന്നത് ചീത്തയാണോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കലിയുഗത്തിൽ ആര് നല്ലത് ആര് ചീത്താന്നും നമ്മൾക്ക് അറിയില്ല. അപ്പൊ ആർക്ക് വേണ്ടി ദാനം ചെയ്യണം, ആർക്ക് വേണ്ടി തപസ് ചെയ്യണം എന്നൊക്കെ നമ്മൾക്ക് കൺഫ്യൂഷനാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഭഗവാൻ തരുന്ന മാർഗ്ഗമാണ് എന്തെന്ന്. അപ്പൊ എന്താ പറയുന്നത്? എന്ത് വാക്കാണ് ഉപയോഗിക്കേണ്ടത്? ഭഗവാനെ പ്രതിനിധീകരിച്ച് എന്ത് ചെയ്യുമ്പോഴും ഓം തത്സത് എന്നുള്ളത് വാക്ക് ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്. നിരപേക്ഷ തത്വമായ ഭഗവാന്റെ സവിശേഷ നാമധേയമാണ് ഓം തത്സത് എന്ന് പറയുന്നത്. അപ്പൊ ഇനി എന്താ പറയുന്നത്? ഭഗവാൻ നാമമോ ഏതെങ്കിലും വൈദിക സൂക്തമോ ഉച്ചരിക്കുമ്പോൾ ഓം എന്ന് കൂട്ടിച്ചേർക്കണം. അപ്പൊ എന്തായാലും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ആദ്യം നമ്മൾ ഉപയോഗിക്കുക എന്താണ്? ഭഗവാനും ഓം എന്നാണ്. അപ്പൊ ഓം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനുമായി അത് ബന്ധപ്പെടുത്തുന്നു. എന്ത് പ്രവൃത്തിയാണോ നമ്മൾ ചെയ്യുന്നത് ആ പ്രവൃത്തി ആരുമായിട്ട് ബന്ധപ്പെടുത്തുന്നു? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഓം ഇത്യേത് ബ്രഹ്മണോ നീതിഷ്ടം നാമ എന്നതാണ് പ്രഥമ ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്നത്. തത്വമസി 2ാം ലക്ഷ്യം, സത് ഏവ സൗമ്യ 3ാം ലക്ഷ്യമാവുന്നു. ഇത് 3ഉം ചേർന്നതാണ് ഓം തത്സത് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? 2ാമത്തെ എന്താണ്? തത്വമസി. അതായത് 2ാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? തത്വമസി, ഞാൻ എല്ലാം ഭഗവാനാണ് സമർപ്പിക്കുന്നത്, അപ്പൊ അതിന്റെ ഫലങ്ങൾ എനിക്ക് ആവശ്യമില്ല, ഞാൻ അതിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് 2ാമത്തെ. അതായത് ഓം തത് എന്ന് പറയുമ്പോൾ അപ്പൊ ഞാൻ അത് ആർക്കാണ്? അപ്പൊ ആദ്യം എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്നു. 2ാമത് എന്താണ്? അതിന്റെ ഫലങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുകയാണ്, നമ്മൾ അതിൽ നിന്ന് ഒരു ഫലവും ആഗ്രഹിക്കുന്നില്ല. മനസ്സിലാവുണ്ടോ? ഓം തസ് ഇതി, ഇതി എന്ന് പറയുമ്പോൾ എന്താണ്? അത് ഭഗവാനാണ്, അതിന്റെ ഫലം പോകുന്നത് ആർക്കാണ്? ഭഗവാനാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? നമ്മൾക്ക് ഫലമില്ല, ആർക്കാണ് ഫലം പോകുന്നത്? ഭഗവാന്. ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്നു. അപ്പൊ ഇതാണ് ഈ വാക്കിന്റെ ഇത് കേട്ടോ, ഓം തസ് ഇതി എന്ന് പറയുന്നത്. തസ്മാദോമിത്യുദാകൃത്യ യജ്ഞദാന തപക്രിയക പ്രവർത്തന്തേ വിധാനോക്ത സതതം ബ്രഹ്മവാദിനം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ എല്ലാം എന്താണ്? ഭഗവാനുമായി ബന്ധപ്പെടുത്താൻ വേണ്ടി എന്ത് ചെയ്യുന്നു? ഓം എന്ന വാക്ക് ഉപയോഗിക്കുന്നു. ഇനി അടുത്തത് എന്താണ്? താദിത്യനാഭിസന്ധായ ഫലം യജ്ഞ തപക്രിയ കഥാന ക്രിയാച്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഹി. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. അതായത് അതിന് ഫലം എനിക്ക് വേണ്ട, ആ ഫലം നമ്മൾ ഉപേക്ഷിക്കുകയാണ്. അതിനാണ് തത്ത് എന്നുള്ള വാക്ക് ഉദ്ദേശിക്കുന്നത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശ്യം. ഇനി അടുത്തത് എന്താണ് പറയുന്നത്? സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യതേ പ്രശസ്തേ കർമ്മണി തഥാ സജ്ജബ്ദ പാർത്ഥയുജ്യതേ യജ്ഞേ തപസി ദാനേ ച സ്ഥിതി സദിതി ചോച്യതേ കർമ്മ ചൈവാതീയം സദിത്യോ വാഭിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അവൻ ഈ യജ്ഞം നമ്മൾ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ട്. അതിന് ഫലം പോകുന്നത് ആർക്കാണ്? ഭഗവാന്. ഓക്കെ, അതാണ് അവസാനത്തെ ഭാഗം. ഓം തത് സത് ഇതി എന്നല്ലേ പറയുന്നത്. അതിൽ സത്ത് എന്നുള്ള വാക്ക് എന്താ പറയുന്നത്? ഭഗവാന് വേണ്ടിയിട്ടാണ് അതിന്റെ ഫലം പോകുന്നത്, ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അതാണ് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ ഫലം നമ്മൾ ആർക്കാണ് കൊടുക്കുന്നത്? ഭഗവാന്. അതാണ് സത്ത്. ഓം തത് സത്. ഓം എന്താ ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ആദ്യം തന്നെ ഭഗവാന് സമർപ്പിക്കുകയാണ്. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത് എന്നുള്ളതാണ്. 2ാമത് എന്താണ്? അത് ഈ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലത്തിന് ഞാൻ ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കുന്നില്ല, ഞാൻ അതിന്റെ കർമ്മഫലങ്ങളെ ത്യാഗം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി 3ാമത് എന്താണ്? സത്ത് എന്ന് പറയുന്നതാണ്
ഇതിന്റെ ഫലം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു, ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും, എന്ത് ദാനം ചെയ്യുമ്പോഴും, എന്ത് ചെയ്യണം? ഓം തത്സത്ത് എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ പാപപ്രതികരണങ്ങളോ പുണ്യപ്രതികരണങ്ങളോ നമ്മൾക്ക് ഉണ്ടാവുന്നില്ല നമ്മൾ ആ കർമ്മത്തിൽ. അതാണ് നമുക്ക് വേണ്ടത് അല്ലേ, ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാനായിട്ട്. അശ്രദ്ധയാഹുതം ദത്തം തപ്തം കൃതം ചയത് അസദ്ധിത്തുച്ഛതേ വാർത്താന ച തത്പ്രേത്യനോഹിക. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഇനിയിപ്പോ നമ്മള് ഭഗവാനെ ബന്ധപ്പെടുത്താണ് ചെയ്യുന്ന എന്ത് പ്രവൃത്തിയാവട്ടെ. ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ ഭിക്ഷക്കാർക്ക് പൈസ കൊടുക്കുന്നു, നമ്മളൊരു ഓർഫനേജിലേക്ക് അവർക്ക് സഹായങ്ങൾക്ക് പല സാധനങ്ങളും വാങ്ങിക്കൊടുക്കുന്നു, മറ്റുള്ളവരെ സഹായിക്കുന്നു. അതുപോലെ വൃദ്ധാലയങ്ങൾക്ക് അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അവർക്ക് മെഡിക്കൽ ഫെസിലിറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മൾ പണം കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നു എന്ന് വിചാരിക്കും. നമ്മൾ അങ്ങനെ ദാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഫലം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തണം എന്നാണ് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? എന്താ അവർക്ക് നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ എന്താ അവർക്ക് മെഡിസിൻ കിട്ടില്ലേ? കിട്ടും, എല്ലാ കാര്യങ്ങളും നടക്കും. നമ്മൾക്ക് എന്താണ്, നമ്മൾ ഒരു നേരത്തേക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കുകയാണെങ്കിൽ അവർ ആ ഭക്ഷണം സന്തോഷത്തോടു കൂടി കഴിക്കില്ലേ? അതും നടക്കും. പക്ഷെ എന്തുകൊണ്ടാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തണം എന്ന് പറയുന്നത്? അത് നമ്മൾക്ക് പുണ്യങ്ങളെ ചേർക്കുന്നു. ഒരിക്കലും ഭഗവാന്റെ അടുത്തെത്താനായിട്ട് അത് സഹായിക്കില്ല. നമ്മൾക്ക് പുണ്യങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് വേണം? ആ പുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട് വീണ്ടും ഈ ഭൗതിക ലോകത്ത് വരണം. പുണ്യങ്ങൾ മാത്രമല്ലല്ലോ നമ്മൾ സമ്പാദിച്ചിട്ടുണ്ടാവുക, അതിന്റെ കൂടെ പാപങ്ങളും ഉണ്ടാവുമല്ലോ. ആ ദുഃഖങ്ങൾ നമ്മൾ അനുഭവിക്കണം അല്ലേ? അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്നത് ആർക്കാണെന്ന് നമ്മൾക്ക് വ്യക്തമായിട്ട് അറിയില്ല. നമ്മൾ കൊടുക്കുന്ന പണം അവർ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യണമെന്ന് അറിയില്ല. അവർ തെറ്റായ കാര്യങ്ങൾക്കാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന തെറ്റിന്റെ ഫലം അനുഭവിക്കാൻ പോകുന്നവരാണ് നമ്മളാണ്. ആ ഫലം അനുഭവിക്കാനും നമ്മൾ ഇവിടേക്ക് വരണം. നമ്മൾ ചെയ്തത് ചാരിറ്റിയാണ്, പക്ഷെ അതിന്റെ തെറ്റായ ഫലം അനുഭവിക്കുന്നത് ആരാണ്? നമ്മളാണ് അല്ലേ? അപ്പൊ ഇതിന്റെ രാജാവിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ രാജാവ് എന്താ ചെയ്തത്? ബ്രാഹ്മണർക്ക് ദാനം ചെയ്തിട്ട് പശു തിരിച്ചു വന്നു കഴിഞ്ഞാൽ വേറൊരു ബ്രാഹ്മണൻ എടുത്തിട്ട് പോയി അല്ലേ? ശരിക്കും ആ രാജാവ് എന്തെങ്കിലും തെറ്റ് ചെയ്തു? ദാനം കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ ആ ദാനത്തിന്റെ ഫലം എന്തായി മാറി? വലിയ പല്ലിയായിട്ട് രണ്ടാമത് ജനിക്കേണ്ടി വന്നു അല്ലെ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ എന്ത് കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുക. അത് യജ്ഞമാവട്ടെ, ദാനമാവട്ടെ, തപസ്സാവട്ടെ, എന്താണെങ്കിലും. അല്ലെങ്കിൽ അത് നിഷ്പ്രയോജനങ്ങളാണ്. കാരണം എന്താണ്? ഈ ഭൗതിക ബന്ധനങ്ങളിൽ നമ്മൾ വീണ്ടും വീണ്ടും കറങ്ങി കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കണല്ലേ? ഹരേ കൃഷ്ണ. എടുത്തോളൂ, ക്വസ്റ്റ്യൻസ് എടുക്കാം. എന്താണ് ആദ്യത്തെ ചോദ്യം? ശ്ലോകം മുതൽ ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഈസിയല്ലേ? വേഗം വേഗം പറഞ്ഞിട്ട് പോവാം നിങ്ങൾക്ക്. എന്താണ് ആദ്യത്തെ ചോദ്യം? ആദ്യത്തിൽ എന്താ ചോദിക്കുന്നേ? ശാസ്ത്രവിധികളെ പിന്തുടരാതെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ് എന്നാണ് ചോദിച്ചത് അല്ലെ? സത്വരജ തമോ ഗുണങ്ങളിൽ ഏതാണ് അവർ കാണുന്നത് എന്നാണ് ചോദിച്ചത്. ഇനി അടുത്തത്, ഇവിടെ ശ്രദ്ധ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? വിശ്വാസാണ്, ഭഗവാനിലുള്ള വിശ്വാസമാണ് കേട്ടോ ശ്രദ്ധ എന്ന് പറയുന്നത്. ഇനി ശ്ലോകം 4 എന്താണ് പറയുന്നത്? സാത്വികരായ ജനങ്ങൾ ദേവന്മാരെ, രാജസ്വഭാവികൾ അസുരന്മാരെ, തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയാണ് ആരാധിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഇനി അടുത്തത്, ഇതെല്ലാം അറിഞ്ഞിരിക്കണം. സാത്വികരായ ജനങ്ങള് ദേവന്മാര്, രാജസ്വഭാവികളാരെയാണ്? അസുരന്മാരാണ്. മറ്റത് തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയാണ് ആരാധിക്കുന്നത്. അതിന്റെ ഉദാഹരണമാണ് എന്താണ്? രാജസ്വഭാവികൾക്ക് നമ്മൾ മറ്റു ദേവന്മാരെ നമുക്ക് അറിയാം അല്ലെ? അസുരന്മാർക്ക് ഉദാഹരണമായിട്ടാണ് ഹിറ്റ്ലറെ ആരാധിച്ച കാര്യം പറഞ്ഞത്. ഇനി തമോ ഗുണപ്രധാനികൾ എന്താണ്? ശവശരീരങ്ങളെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പൂജകൾ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഫലങ്ങൾ ലഭിക്കാനായിട്ട് ശ്രമിക്കും. ഇനി ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നത്. സത്വഗുണത്തിലുള്ളവർ എന്താണ്? എങ്ങനത്തെ ഭക്ഷണമാണ് ഇരിക്കുക? സ്നിഗ്ധമായിരിക്കും. അതല്ലേ നോക്കൂ, എത്രാമത്തെ ശ്ലോകമാണത്? ദീർഘായുസിനും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കും. 8ാമത്തെ ശ്ലോകമാണ് കേട്ടോ. ദീർഘായുസും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ഫലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദികരമായ ആഹാരമാണ് സാത്വിക സ്വഭാവികൾ കഴിക്കുക.
അതായത് ഫ്രഷ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, സാത്വിക ആഹാരങ്ങളാണ് അവർ കഴിക്കുക. അവർ എന്തിനു വേണ്ടിയിട്ടാണ്? ദീർഘായുസ് ലഭിക്കണം, നിലനിൽപ്പിന് ശുദ്ധീകരിക്കണം, ബലം ആരോഗ്യം നൽകണം എന്നുള്ളത് മരത്തെ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. ഇനി രജോ ഗുണത്തിലുള്ളവരോ കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുപ്പ്, ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇനി താമസ സ്വഭാവികളോ 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങൾ ഒക്കെയാണ് താമസ സ്വഭാവികൾക്ക് ഇഷ്ടം. പഴകിയ ഭക്ഷണങ്ങളാണ് പൊതുവെ അവർക്ക് ഇഷ്ടം എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? ഇനി ഭക്ഷണശീലങ്ങൾ കഴിഞ്ഞു. ഇനി ഓരോ ഗുണത്തിലുള്ളവരെയും യജ്ഞം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. താമസം, സാത്വികം. സത്വഗുണത്തിലുള്ള യജ്ഞം എന്താണ്? ഇതിന് മുമ്പായിട്ട് വരും മാതാജി അല്ലേ? നാളെ ഞാൻ വിചാരിക്കുന്നത് ഭക്ഷണത്തിന് മുമ്പല്ലേ? നോക്കട്ടെ, അല്ല. ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം. അതെ, അതെ. 11ാമത്തെ ശ്ലോകം. യജ്ഞങ്ങളെ എന്താണ്? ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിപ്പിക്കുന്ന യജ്ഞമാണ് സാത്വികം എന്ന് പറയുന്നത്. ഇനി എന്താണ്? ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർഭ കാട്ടാനോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക, അല്ലയോ വരദക്ഷൻ. ഇത് നമ്മുടെ എക്സാം വരുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് ദയവ് നിങ്ങൾ ഈ ക്ലാസ് കഴിഞ്ഞ ഉടനെ പോവാതെ ഈ ക്വസ്റ്റ്യൻ കൂടി ലിസൺ ചെയ്തിട്ട് ക്ലാസ്സിൽ ലീവ് ചെയ്യുക കേട്ടോ. കാരണം പിന്നെ നിങ്ങൾ ഒരു പക്ഷേ ശ്രദ്ധിച്ചൊന്നും വരില്ല. അപ്പൊ ഇപ്പൊ തന്നെ ആ ശ്ലോകങ്ങളുടെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പഠിക്കുമ്പോൾ കുറച്ച് ഈസി ആയിരിക്കും. 12ാമത്തെ ശ്ലോകമാണിത്. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ടോ ഗർഭ കാട്ടാനായിട്ടോ. പിന്നെന്താണ്? താമസം വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൊടുക്കാതെ വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞമാണ് തമോ ഗുണം എന്ന് പറയുന്നത് കേട്ടോ. അതാണ് ഇതെന്ന് പറയുന്നത്. ഇനി ദാനം. ദാനം എന്താ പറയുന്നത്? എങ്ങനത്തെ ദാനാണ്? തപസ് കഴിഞ്ഞിട്ടാണ് ദാനം വരിക. എങ്ങനത്തെ ദാനാണ് കൊടുക്കണമെന്ന് പറഞ്ഞത്? അത് എന്താ പറഞ്ഞത്? സ്ഥലം കറക്റ്റ് ആയിരിക്കണം, അതാണ്. ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർപ്പിക്കുന്ന വ്യക്തി. അതാണ് എന്ന് പറയുന്നത് ദാനം എന്ന് പറയുന്നത് അല്ലേ? ഇനി അത് കഴിഞ്ഞ രജോ ഗുണത്തിലുള്ളതാണെങ്കിലോ നമ്മൾക്ക് ഫലം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് രജോ ഗുണത്തിലുള്ള ദാനം എന്ന് പറയുന്നത്. അതിന് തമോ ഗുണത്തിലാണെന്നുണ്ടെങ്കിലോ മറ്റുള്ളവരെ ദ്രോഹിക്കണം എന്നുള്ള ആ ഒരു മനോഭാവത്തോട് കൂടിയിട്ട് ചെയ്യുന്നതാണ് ഇതെന്ന് പറയുന്നത്. അത് 25ാമത്തെ ശ്ലോകമാണ്. അല്ലല്ലോ, അല്ലേ? അതിനു മുമ്പല്ലേ വരുന്നത്? എത്രാമത്തെ ശ്ലോകമാണ് മാതാജി? 20. അപ്പൊ 20ാമത്തെ ശ്ലോകമാണ് ഇത് പറയുന്നത്. അപ്പൊ 20, 21, 22 അല്ലേ? അതെ, 20, 21, 22 കേട്ടോ. നോട്ട് ചെയ്തോളൂ. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഇനി 22ാമത്തെയാണ് ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനാണ്. ഓക്കെ. ഇനി അടുത്തത് തപസ്. തപസ് എന്ന് പറയുന്നത് 3 തരത്തിലുള്ള തപസ് ഉണ്ട്. ഇവിടെ ഓരോ ഗുണത്തിൽ 8ാമത്തെ ചോദ്യത്തിലെ 3 വിധം തപസ്സുകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. അപ്പൊ 8ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? ശാരീരികമായ തപസ്, വാഗ്മയമായ തപസ്, മാനസികമായ തപസ്സാണ്. ഓക്കെ. 8ാമത്തെ. അതില് മുമ്പത്തെ ചോദ്യം 7. ഓരോ ഗുണത്തിലുള്ളവരുടെ തപസ് എന്താണ്? സാത്വിക ഗുണത്തിലുള്ള തപസ് എന്താണ് എന്നുള്ളതാണ്. അപ്പൊ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. മാനസികമായ തപസ്. ഇനി ശാരീരികം എന്ന് പറഞ്ഞാൽ എന്താണ്? പരപുരുഷൻ. ഇത് 14, 15, 16 കേട്ടോ. 7ാമത്തെ ക്വസ്റ്റ്യന്റെ ഉത്തരം എന്ന് പറയുന്നത് 14, 15, 16. പരപുരുഷൻ ബ്രാഹ്മണൻ, ഒരു ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവ ശാരീരികമായ തപസ്. അതായത് നമ്മൾ പാലിക്കേണ്ട നമ്മുടെ സ്വഭാവങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ശാരീരികമായ തപസ് എന്ന് പറയുന്നത്. ഇനി എന്താണ്? വാക്കുകൾ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണം, പതിവായുള്ള വേദമന്ത്രോച്ചാരണം ഇവയാണ് വാഗ്മയമായ തപസ്. അപ്പൊ ഡെയിലി നാമം ചെല്ലുക എന്നുള്ളത് ഒരു ശീലാക്കണം എന്നുള്ളതാണ്. ഇനി മനപ്രസാദം. ഇനി അടുത്തെന്താണ്? സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. ഓക്കെ. ഇതാണ് 3. ഇത് 3ഉമാണ്
നമ്മുടെ 8ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് നമ്മളിപ്പോ പറഞ്ഞത്. ഓക്കെ, ഇനി ഇതുകൊണ്ട് എങ്ങനെ എഴുതാന്നുള്ളത് 7ാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരാണ് ഇനി നമ്മൾ പറയാൻ പോണത്. എന്താണ്? ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് സാത്വികമായ തപസ്. അത് 17ാമത്തെ ശ്ലോകം. 7ാമത്തെ ക്വസ്റ്റ്യന്റെ ഉത്തരം 17, 18, 19 ശ്ലോകങ്ങളാണ്. 7ാമത്തത് 18, 18, 19 മതി. അതായത് ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് സാത്വികമായ ഇതാണ്. നമ്മൾ എന്താ പറയുന്നത്? തപസ്. ഇനി 18, ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്. ഇനി മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചു അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. ഇത് ഒരുമാതിരി പഠിക്കണം കേട്ടോ. ശരിക്കും എക്സാം ബേസിലല്ല, നമ്മൾക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഒരുമാതിരി അറിയണ മാതിരി. ഇനി 3 വിധത്തിലുള്ള തപസ്സുകൾ പറഞ്ഞില്ല, അതിന് പേര് മാത്രം പറഞ്ഞാൽ മതി. ശാരീരികമായ തപസ്, മാനസികമായ തപസ്, വാഗ്മയമായ തപസ് എന്നുള്ളതാണ് 3 കേട്ടോ. ഇനി ഓം തത് സത് എന്തിനെ സൂചിപ്പിക്കുന്നു? നിരപേക്ഷമായ ഭഗവാന്റെ സവിശേഷ നാമധേയമാണ് ഓം തത് സത്ത്. ഭഗവാന്റെ നാമധേയമായിട്ടാണ്, സവിശേഷ നാമധേയമാണ് ഓം തത് സത്ത് എന്ന് പറയുന്നത്. പറയുന്നത് എന്താണ്? ഓം എന്താ ചെയ്യുന്നത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്നു എല്ലാത്തിനെയും. തത്ത് എന്ന് പറയുമ്പോൾ ആ ചെയ്യുന്ന ആള് എല്ലാ കർമ്മഫലങ്ങളും ത്യാഗം ചെയ്യുന്നു. ഇനി സത്ത് എന്ന് പറയുന്നത് എന്താണ്? എല്ലാ കർമ്മഫലങ്ങളും ഭഗവാന് സമർപ്പിക്കുന്നു. തത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കർമ്മഫലങ്ങളെയും ഉപേക്ഷിക്കുക, ചെയ്യുന്ന ആള് ഉപേക്ഷിക്കുന്നു. പിന്നെ സത്ത് എന്ന് പറഞ്ഞാലോ എല്ലാ കർമ്മഫലങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു. നല്ലതായാലും ചിത്തയായാലും എല്ലാം ഭഗവാനാണ്, എല്ലാം ഭഗവാന് വേണ്ടിയുള്ള സമർപ്പണം എന്നുള്ളതാണ് സത്ത് എന്ന് പറയുന്നത്. അപ്പൊ അത് ഭഗവാനാണ് അതിനെ ഏറ്റെടുക്കുന്നത്. അപ്പൊ അതിന്റെ ഗുണമായാലും ദോഷമായാലും ആർക്കാണ് വരുന്നത്? ഭഗവാനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പാപങ്ങളും പുണ്യങ്ങളും വരില്ല എന്ന് അതാണ് പറയുന്നത്. അതിന്റെ അർത്ഥം നമ്മൾക്ക് നല്ലത് നടക്കില്ല എന്നല്ല. ഓക്കെ, ഒരു ചീത്തയാണ് നടക്കുന്നതെന്നുണ്ടെങ്കിലും അതിന്റെ റെസ്പോൺസിബിലിറ്റി ഭഗവാൻ എടുത്തോളും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് അതുകൊണ്ട് പുണ്യങ്ങളോ പാപങ്ങളോ ഇല്ലാണ്ട് നമ്മൾക്ക് അതിന്റെ ഫലത്തില് അടുത്ത ജന്മം നമ്മൾക്ക് ഇവിടേക്ക് വരേണ്ടി വരില്ല എന്നുള്ളതാണ്. ഇനി ശ്ലോകം 28 എന്താണ് പറയുന്നത്? എന്താ പറയണേ? പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്താണ്, അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താണ്ട് എന്ത് ദാനം നമ്മൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും അത് നമ്മളെ വീണ്ടും ഇവിടേക്ക് കൊണ്ടുവരുന്നു നമ്മൾ ആലോചിക്കുക. അതായത് മേ ബി നല്ലൊരു ലൈഫ് നമ്മൾക്ക് കിട്ടാൻ ഒരുപാട് പുണ്യങ്ങളാണെങ്കിൽ, പക്ഷെ നമ്മൾ ചെയ്ത പാപങ്ങളും അനുഭവിക്കണം. പക്ഷെ എന്താണ്, വാർദ്ധക്യമില്ലാണ്ട് രോഗമില്ലാണ്ട് ഒരവസ്ഥ എന്തായാലും ഈ ഭൂലോകത്ത് നടക്കില്ല അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ട് എത്ര സുഖമുള്ള ജീവിതമാണെങ്കിലും വീണ്ടും ഇവിടേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കുറച്ച് സമയത്ത് അവർ പെട്ട കഷ്ടം അത്രയായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.